കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി മധുരം തരുമോ അരികിൽ ഹബീബി ജീവൻ എന്നിൽ സഫലമായി മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആ ജന്മദിനത്തെ അനുബന്ധമായിട്ട് ഭാഗമായിട്ട് ഞങ്ങളെ ചെറിയ മക്കൾക്ക് ഞങ്ങളെ ഹബീബായ തങ്ങൾ ആ ഒരു മദ്ഹും അതിരൊട്ടിಗೆ തങ്ങളെ ജന്മദിനം അനുബന്ധിച്ചിട്ടുള്ള ചെറിയ നിലക്കുള്ള റാലിയും അതിരൊട്ടിಗೆ അങ്ക് തീര പോലെ മക്കൾക്ക് ഞങ്ങളെ പ്രതിഭ കൂടെ സ്റ്റേജിൽ കാട്ടുന്ന നിലക്കായിട്ട് ഇൻഷാ അല്ലാഹ് ചെറിയ നിലക്കുള്ള പ്രോഗ്രാം കൂടെ നടക്കുക ഏകദേശം 1.5-2 ഗಂಟೆ തോൽക്കത്തുള്ള ഈ പ്രോഗ്രാം നടക്കുക അതിൽ പിന്നെ നല്ല വലിയ മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദ് മജ്ലിസ് ഇൻഷാ അല്ലാഹ് ളുഹർ ബാങ്ക് നിസ്കരിച്ച ഉടനെ ഇതേ മജ്ലിസിൽ വെച്ചിട്ട് നിങ്ങൾ ഇവിടെ പ്രധാനപ്പെട്ട ആലിമീങ്ങളുടെ നേതൃത്വത്തിലായിട്ട് ഇൻഷാ അല്ലാഹ് മൗലിദ് മജ്ലിസും ലാസ്റ്റ് പ്രധാനപ്പെട്ട ദുആ മജ്ലിസും ഇതെല്ലാം നടക്കുക ഇൻഷാ അല്ലാഹ് ഈ കാര്യക്രമത്തിൽ നിങ്ങൾ കൂടിയിട്ട് സഹകരിക്കണം അതരൊട്ടിಗೆ പ്രത്യേകിച്ച് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇവിടെ ദുആ നടക്കുക ഇൻഷാ അല്ലാഹ് ദുആത്തിലും നിങ്ങൾ എല്ലാവരും ലാസ്റ്റ് പോലെ എനിക്ക് സഹകരിച്ചത് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ പ്രോഗ്രാം 1.5-2 ഗಂಟೆ ഉൾഗത്തിലായിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ തീർക്കറ നിങ്ങളെ മക്കളെ ചെറിയതിൽ അങ്ങനെ മനസ്സിൽ തങ്ങളെ മേലുള്ള മഹബത്ത് ഇട്ട് കൊടുക്കുക അതരൊട്ടിಗೆ അവിടുത്തെ സ്വലാത്ത് ചൊല്ലുക കഴിഞ്ഞ ലീവ് കിട്ടുന്ന മുന്നോട്ട് ഞങ്ങളോട് ചൊല്ലുന്ന മക്കളുടെ എല്ലാ സ്വലാത്ത് ചൊല്ലുപാട്ടുന്നുണ്ട് അങ്ങനെ ചെമ്മ ആൾമാർ വിദ്യാർത്ഥിമാർ സ്വലാത്ത് ചൊല്ലുന്ന ലക്ഷക്കണക്കുള്ള സ്വലാത്തും അതുപോലെ പേരൻസിനങ്ങളുടെ നമുക്ക് അള്ളാഹുടെ ഹബീബുടെ മേലുള്ള സ്വലാത്ത് ചൊല്ലുപാട്ട് കയറി അങ്ങനെ ധാരാളമായിട്ട് നന്മകൾ കൊണ്ടിട്ടുള്ള അനുഗ്രഹമായ മജ്ലിസ് ഇൻഷാ അല്ലാഹ് ഇവിടെ നടത്തുകൊണ്ട് നെക്സ്റ്റ് ബണ്ട് ഇൻഷാ അല്ലാഹ് ആലിമീങ്ങൾ എല്ലാം കിട്ടിയ ടൈമിൽ ഇൻഷാ അല്ലാഹ് രജിസ്റ്റർ ആക്കിയതെല്ലാം ധാരാളമായിട്ടുള്ള ഉപദേശം ഇൻഷാ അല്ലാഹ് ഈ സഹറ കുടുംബത്തിന് ഇൻഷാ അല്ലാഹ് തരുവാറുണ്ട് ചൊക്കെ നെനപ്പാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് ഞങ്ങളെ ഷെഡ്യൂൾ തെല്ല് ഒരു അരഗಂಟೆ അപ്പുറം ലേറ്റ് ആയിട്ടുണ്ട് കണ്ടായെങ്കിലും ഇൻഷാ അല്ലാഹ് വിദ്യാർത്ഥിമാർക്ക് പിന്നെ ഞങ്ങൾക്ക് വില്യങ്ങളെ വിളിച്ചു വന്നതുപോലെ വിദ്യാർത്ഥിമാരെ വിളിച്ചു പോരാതാവുള്ളൂ ടീച്ചേഴ്സ് അങ്ങനെ നല്ല അധ്വാനിച്ചോണ്ട് അപ്പൊ അങ്ങനെ ആ നിലക്ക് കളിപ്പാടി ഞങ്ങളെ ചിരിപ്പാടി സന്തോഷിച്ചേക്കരെ അങ്ങനെ ഇതാ ഇൻഷാ അല്ലാഹ് പ്രോഗ്രാമുകൾ വിളിച്ചുകൊണ്ട് വന്നിട്ടുള്ള ഇൻഷാ അല്ലാഹ് ഇല്ല ഇത് കബൂലാക്കി തരട്ടുണ്ട് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ إياك نعبد وإياك نستعين الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس
الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترى الله. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل الله مثل ثواب ما قرأناه من القرآن العظيم. هذه هدية نازلة وبركة شاملة بعد القبول منا أولا إلى حضرة نبينا وحبيبنا ومعشوقنا محمد صلى الله عليه وسلم وإلى حضرة سائر الأنبياء والأولياء والعلماء والشهداء والزهداء والصديقين والصالحين. اللهم وإلى حضرة أصحاب البدريين والأهديين والخندقين والخيبرين والحنينين وسائر الصحابة كلهم أجمعين. اللهم وإلى حضرة من ماتوا منا من جهة آبائنا وأمهاتنا وأستاذنا وأقربائنا وأجدادنا وجداتنا يا رب العالمين. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. اللهم افتح لنا أبواب الخير والبركة والرحمة والراحة والسلامة يا رب العالمين. اللهم ربنا عليك توكلنا وإليك أنبنا وإليك المصير. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം സലാം മദനി ഉസ്താദ്. വേദിയിലുള്ള ഈ സ്ഥാപനത്തിന്റെ എല്ലാമായ തന്റെ ജീവിതം മുഴുവനും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സയ്യിദ് തറവാട്ടിലെ ആദരണീയ നേതാവുമായ ഹുബൈബ് തങ്ങൾ അവർകൾ, അതുപോലെ തന്റെ ജീവിതത്തിൽ ചെറിയ വയസ്സിൽ പോലും ഒരുപാട് ജനങ്ങൾക്ക് വിദ്യയുടെ പ്രസരണം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഷാക്കിർ സഖാഫി ഉസ്താദ് അവർകൾ, നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് നിങ്ങളുടെ മക്കളുടെ പ്രോഗ്രാമുകായിട്ട്. നിങ്ങളുടെ മക്കൾ വലിയ ഫ്ലാറ്റുകളും വലിയ കോട്യാധീശന്മാരും ലക്ഷാധിപതികളും ആകുന്നതിനേക്കാൾ ഏറ്റവും വലിയ ഉത്തമം ആ ചെറിയ മക്കൾ നിങ്ങൾ ഔത്തിലേക്ക് വന്നിട്ട് ഉമ്മ അസ്സലാമു അലൈക്കും, ഔത്തു കേറുമ്പോ ചൊല്ലുടെ സിക്കർ അഥവാ ഉറങ്ങുമ്പോ ചൊല്ലുടെ സിക്കർ, ആ ചെറിയ മക്കൾ നിസ്കാരപായിൽ നിന്ന് നിസ്കരിക്കുന്ന മക്കൾ നിങ്ങൾക്ക് കിട്ടിയാൽ മക്കൾ വലിയ പൈസക്കാരായിട്ട് കോട്യാധീശന്മാരായിട്ട് ഒരു ഉപകാരവുമില്ല. അതാണ് ഏറ്റവും വലിയ സ്വത്ത്. നന്റെ ഔത്തുൽ നാനൊക്കെ പോയപ്പോ ഉച്ചക്ക് ചോറുണ്ണൊരു സമയത്ത് നന്റെ ഒരു ചെറിയ അങ്കനവാടി പോയോണ്ടിരുന്ന ഒരു പെണ്ണ് കിടാവും എന്തോ ഒന്ന് ബായിൽ ചൊന്നോണ്ടി വെറുതെ തമാശക്ക് ചൊന്നോണ്ടി നോക്കുമ്പോ ഭജന ചൊല്ലത് കേൾക്കുക. ഏതോ ഒരു ഭജന നോക്കുമ്പോ അത് എവിടെ പഠിച്ചത് കേൾക്കുമ്പോ ചെറിയ മക്കളെ കൊണ്ടുപോയി ഞങ്ങൾ അങ്കനവാടി ബാലവാടിയിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോ ഉച്ചക്കത്തെ ചോറ് കൊടുക്കുന്ന ടൈമിലോ ആ കിടാവുക്ക് ചൊന്നു കൊടുത്തതായിട്ട് ആകെ ബേജാറായിട്ട് കാലി ഇൽമുക ബേനായിട്ട് ഇതുപോലത്തെ സഹ്റത്തുൽ ഖുർആൻ പോലത്തെ ഇങ്ങനത്തെ സ്ഥാപനത്തുക ബേനായിട്ട് നന്റെ കിടാവുരെ ആ റായ പൊട്ടിട്ട് പിന്നൊരു റായത്തിൽ പോയിട്ട് ഇപ്പൊ അക കെട്ടിയോണ്ടുള്ള കാലി മക്ക നന്റെ മോൾക് ബേനായിട്ട്. അപ്പോ ഈ ഉള്ളാളത്ത് നിങ്ങൾ വലിയ ഭാഗ്യക്കാരായിട്ട് ചെറിയ മക്കൾക്ക് ദീനിയുടെ ബോധം കൊടുക്കുന്ന ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് കിട്ടിയത് വലിയ ഭാഗ്യമായിട്ട്. അപ്പൊ നാണ് ചെമ്മ പൽക്ക പറയാതെ കുറെ മക്കളെ പ്രോഗ്രാം ഉണ്ട്. അതൊക്കെ മുന്നോളൂ ഒരു ചെറിയ ഒരു സംഭവം ഒരായ വിഷയമായിട്ട്. കേരളത്തിൽ ഒരു ജാഗില് ഉസ്താദ്
സുബൈ ക്ലാസ് എടുക്കുന്ന ടൈമില് എല്ലാ സുബൈ നിസ്കാരத்துக்கு ഒരു കിടാവ് വന്നോണ്ടിരുന്നു. 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ ഒരു കിടാവ് എല്ലാ സുബൈ നിസ്കാരத்துக்கு പള്ളിക്ക് വന്നോണ്ടിരുന്നു. അങ്ങനെ ഒരു നാള് ഉസ്താദ് അവനെ നോക്കുമ്പോ അവന്റെ മുഖത്തിൽ ഒരു പ്രകാശ കണ്ട്, എന്തോ ഒരു ചേഞ്ചസ് കണ്ട്. ഉസ്താദ് അവന്റെ റൂമുക്ക് വിളിച്ചത്, മോനെ നീ എപ്പോഴും നിന്റെ കാണ്ട് ഇണ്ടെന്തോ ഒരു ചേഞ്ചസ് കാണ്ടല്ലേ? അവനെന്ത് ചൊല്ലൂല്ല. പിന്നെ ഉസ്തക്ക് എടുത്ത്, അല്ല മോനെ നിന്റെ ഒരു മുഖത്തിൽ ഒരു പ്രകാശ കാണ്ട്. അപ്പാ ചെറുക്ക ചൊന്ന, ഉസ്താ നക്ക് ഇന്നലെ ഹബീബായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാഹുൽ കണ്ടര്. എപ്പ കണ്ടരെ, എങ്ങനെ കണ്ടരെല്ല കേൾക്കുമ്പോ ആ ഉസ്താദ് കിനാവ് കാണ്ട ശൈലി അതേ രൂപത്തിൽ ആ കിടാവ് കണ്ടര്. നോക്കുമ്പോ ചെറിയ കിടാവ് മുതൽ ആ ഉമ്മയും ബാപ്പയും കിടാവുക പടിപ്പാട്ടി കൊടുത്തത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹമാണ്, സ്വലാത്താണ്. ഉസ്താദിന്റെ കണ്ണിൽ തണ്ണി വന്നിട്ട് ഉസ്താദ് ആ കിടാവുരെ കൈ പിടിച്ച് മുത്തിട്ട് ചൊല്ലു, ഞാൻ ഇത്ര വർഷമായിട്ട് നക്ക് 40-50 വർഷമായിട്ട് എത്രമാ കാലം ഞാൻ ദുആർക്കടെ നക്ക് കണ്ടിട്ടില്ല മോനെ. നീ 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന നിക്ക് കണ്ടിട്ടല്ലേ ചൊന്നിട്ട് ഉസ്താദ് അവിടെ പൊട്ടി കരഞ്ഞിട്ട് ഉസ്താദ് പിന്നെ ചൊല്ലു, ഉസ്താദിക്ക് എന്തെങ്കിലും കഷ്ടമെന്നെങ്കിൽ, ഉസ്താദിക്ക് എന്തെങ്കിലും പ്രയാസമായെങ്കിൽ ദുആർക്കു ചൊല്ലെ ആ 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കിടാവുട്ടായിട്ട്. എന്തൊരു ഭാഗ്യം! ചെറിയ കിടാവുക്ക് പോലും ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലാഹു അത് കാണുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരുമാറാകട്ടെ. ഇത്രമാത്രം പറഞ്ഞ് ഇനിയും നിങ്ങളെ ഈ റായത്തെ മക്കളെ, ചെറിയ ചെറിയ മക്കളെ ഏതെങ്കിലും വലിയ വലിയ ഹൈഫൈ സ്കൂളിൽ കൊണ്ടുപോയി കൂട്ടരെ കാട്ടി ചെറിയ മക്കൾക്ക് ഖുർആനും സ്വലാത്തും സിക്റുകളും പഠിപ്പിക്കുന്ന ഈ സഹറത്തുൽ ഖുർആൻ പോലത്തെ സ്ഥാപനങ്ങളിൽ ചേർക്കുക. അല്ലാഹു ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളിലാക്കുമാറാകട്ടെ. ഇന്നാ ഫതഹനാ ലക ഫത്ഹൻ മുബീന എന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് കൊണ്ട് ഈ വേദി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എന്റെ വാക്കുകൾക്ക് വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, നല്ല ഉപദേശത്തിന് സലാം മദനി ഉസ്താദക്ക് ധന്യവാദം പറഞ്ഞുകൊണ്ടുള്ള ബഹുമാനപ്പെട്ട ഷാക്കിർ ഹിമമി ഉസ്താദ് ജൻഡ് അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അമ്മാ ബഅദ്. പ്രിയമുള്ള രക്ഷിതാക്കന്മാർ, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നിങ്ങളെ മക്കളെ ഒരു ചെറിയ വയസ്സിൽ ആ മക്ക ചൊല്ലുന്ന ദിക്റും ആ മക്ക പാടുന്ന പാട്ടും ഈ ഒരു കോളേജിൽ ഈ ഒരു സ്ഥാപനത്തിൽ നടക്കുന്നതായ ഒരു പ്രോഗ്രാം കാണുക ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല കുസിരനാളെത്തിക്കറുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് പരിപാടിയതും മതി. നബി തങ്ങൾക്ക് യാറെ ഇഷ്ടമുള്ളത് മക്കളെ ഇട്ടിക്കർ. ആ മക്കൾക്ക് താലോടുകയും ആ മക്കളെ തല പോയിരയും ആ മക്കളെ കൈപ്പിടിക്കുന്നതും ആ മക്കളെല്ലാവരെയും നല്ല ഉപദേശിക്കുന്നതും അതെല്ലാം നബി തങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് പനിയായിട്ടുണ്ട്. അതേ ഒരു സംഭവം എത്തിക്കറൂടെ റബീ ഫെസ്റ്റ് ചൊന്ത് വെച്ചിട്ട് മക്കളെ കൊസിയാക്കരുത്. മക്ക അങ്ങനെ മനസ്സിലുള്ള പാട്ട് എടുത്തിട്ട് കൂടെ ചൊല്ലരുത്. എല്ലാരും മുന്നോൽ ബന്ത് ഒരു മൈക്ക പിടിച്ചത് അല്ലെങ്കിൽ എന്തേനിലക്കോ എങ്കും ആ മക്ക പാടുന്നതും എല്ലാവർക്കും നല്ലൊരു കൊസിര രൂപ എത്തിക്കരുത്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല ചൊല്ലുന്ന പൽക്കം അതേ എത്തിക്കരുത്. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ചൊല്ലുമ്പോല്ല മാഷാ നിങ്ങളെ മക്ക എത്തിക്കറാർ. നിങ്ങൾ എല്ലാവരും ഈ സ്ഥാപനത്തെ കറച്ച മക്ക എത്തിക്കറാർ. കാരണം എന്ത്, ആ മക്ക പഠിക്കുന്നു, പഠിച്ചിട്ട് ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് ഉമ്മാബമാർക്ക് ദുആ ആക്കുന്നു ചൊല്ലി. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി. ഇതൊരു ദുആ മക്ക ഉമ്മാബമാർക്ക് എന്ത് കിട്ടിയെങ്കിൽ എന്തോ റാഹത്ത് മരിക്കറത്തോളം ആ മക്ക മറക്കാല. അങ്ങനത്തെ ഒരു ദുആ എങ്ങനെ ഞങ്ങളെ അബ്ബൂമ്മമാർ ഞങ്ങളെ ചെതിക്കുമ്പോൾ എങ്ങനെ നോക്കിയാറാ അതേപോലെ അള്ളാഹുവെ നീനും ഞങ്ങളെ അബ്ബുമാരെ നോക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ദുആ കിട്ടിയെങ്ക മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അത് നിങ്ങൾക്ക് എപ്പോഴും എത്ര വലിയ സ്വത്തെടുത്തതെന്നെങ്കിലും ആ ദുആക്ക് പകരത്ത് വെക്കോ ഓടമാവില്ല. ഖുർആനിൽ ചൊന്ന ഒരു ദുആ എത്തിക്കൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങൾ എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്ത് മക്കളെ ഒരു പ്രേരണാക്കുക എതിർ ബന്ധറാറ്. അൽഹംദുലില്ലാ, അല്ലാഹു തആല അതുള്ള നിങ്ങൾക്കുള്ള എല്ലാ ഹലാലായ ഞങ്ങളെയും ഹലാലായ ഉദ്ദേശം അല്ലാഹു തആല പൂർത്തിയാക്കി തരട്ടെ. അതേപോലെ രണ്ടാമത്തെ ചൊല്ലുകളെ ഞങ്ങളെ നേതാവും ഷെയ്ഖുന AP ഉസ്താദ് ഹോസ്പിറ്റൽ ഉള്ള വിഷയം എനിക്ക് എല്ലാവർക്കും ഗൊന്തുള്ളൂ. അപ്പൊ അല്ലാഹു തആല നല്ല ആജിലായ ശിഫാ നൽകട്ടെ. ഉസ്താദിനെ മോനെ ഇട്ടിക്കറല്ലേ തങ്ങളെ ഉസ്താദിനെ മോനല്ലേ തുടങ്ങി സ്ഥാപനം. അപ്പൊ ആ ഉസ്താദിനെ മോനെ ഇട്ടിക്കര
ഞങ്ങളെ ഹക്കീം അസ്സരി ഉസ്താദ് ഐത്തിക്കറി ഈ ഒരു സിലബസ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് കൊണ്ടുവന്നത് മക്കളെ കൊണ്ട് ദിക്റ് ചൊൽപാട്ട് ഒരു സെറ്റപ്പ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഉസ്താദുക്കും ഉസ്താദിന്റെ മോനുക്കും നല്ല രൂപത്തിലുള്ള ആഫിയത്തും ദീർഘായുസും അല്ലാഹു തആല ഏറ്റി കൊടുക്കട്ടെ. ദീനുക്ക് വേണ്ടിയിട്ട് ഇനിയും ഒരുപാട് കാലം ഞങ്ങൾക്ക് നേതൃത്വം തറകുല്ലേ, നല്ല ദീർഘായുസും ഹിമ്മത്തും നല്ല ഹിക്മത്തും എപ്പോഴും അല്ലാഹു തആല ഉസ്താദ്മാർക്ക് കൊടുക്കട്ടെ. അതേപോലെ ഞങ്ങൾ എല്ലാവരെയും ഹലാലായ ഉദ്ദേശം അല്ലാഹു തആല പൂർത്തിയാക്കി കൊടുക്കട്ടെ. ഞങ്ങൾ തങ്ങന്മാർക്കും അതേപോലെ ഞങ്ങൾ ഉസ്താദ്മാർക്കും അല്ലാഹു തആല നല്ല രൂപത്തിലുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ചൊന്ത് ദുആ ആക്കിയിട്ടും നിങ്ങൾ എല്ലാ നാളും എല്ലാ വക്തിലും മക്കൾക്ക് വേണ്ടിയിട്ടും അതേപോലെ ഞങ്ങൾ ഉസ്താദ്മാർക്ക് വേണ്ടിയിട്ടും ദുആ ആക്കണം. മുഅ്മിനീങ്ങളെ കയ്യിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ആയുധം ചെന്നെങ്കിൽ അത് വേറൊന്നുമല്ല, വെപ്പൻ എന്തല്ല, പിന്നെ അതിന് ബദല് ദുആ ഇത്തിക്കറ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പരിപാടി തന്നത് ദുആ ചൊല്ലത് ഇത്തിക്കറ് സിലാഹുൽ മുഅ്മിനി അദ്ദുആ. മുഅ്മിനീങ്ങളെ ഒരു ആയുധ ഇത്തിക്കറ് ദുആ ചൊല്ലത്. ആ ദുആത്തെ മീരി കടിക്കുക എന്തുമാവില്ല. ദുആർക്കും അതുకు ചെലാല ദുആ ഉണ്ട്. ഏത് നിസ്കാരത്തിലല്ല ആമത്തുക അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് ആമീൻ തണ്ടെങ്കിൽ ഇന്നെല്ലാം വിട്ടുകൊടും. അങ്ങനത്തെ ഒരു ശൈലി. അതായത് ഞങ്ങൾക്ക് ഒരു ആഫത്ത് മുസീബത്ത് പറഞ്ഞത് എങ്ങനെ ദ്വാർക്കറാ അല്ലാഹ് കൊണ്ട് ഇങ്ങനെ കൈമേലാക്കിയത് എങ്ങനെ ഇഖ്ലാസോട് കൂടെ ദ്വാർക്കറാ അതേ ദ്വാ എപ്പോഴും മിക്കും. അതല്ലെങ്കിൽ നിസ്കാരത്തിൽ ഇമാമു ദ്വാർന്നോണ്ടിക്കറ് ഞങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ട് തണ്ടെങ്കിൽ താനിന്റെ ഇഷ്ട നക്ക് നല്ലെങ്കിൽ നല്ല നീ വെടുക്കാൻ വെടുക്ക് ആ തണ്ടെന്ന് താനില്ലെങ്കിൽ വേണ്ട. അങ്ങനത്തെ ഒരു ശൈലി, ആ ശൈലി പറത്തീര ഞങ്ങൾ എപ്പോഴും അള്ളാഹുവിന് മുന്നിൽ കേൾക്കുമ്പോഴത്തേക്കും നല്ല രൂപത്തിൽ ഇഖ്ലാസ് കൈ വയ്ച്ചിട്ട് ദ്വാക്ക് 4-5 ഷർത്തുണ്ട്. ആ ഷർത്തിൽപ്പെട്ട ഒന്ന് എത്തിക്കറ് കൈ നല്ല രൂപത്തിൽ ഇങ്ങനെ പിടിച്ചിട്ട് ദ്വാർക്കണം. അതും ഒരു ദ്വാരെ അക്സെപ്റ്റഡ് സ്വീകരിക്കുകയുള്ള ഒരു ഷർത്ത് എത്തിക്കൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളായ നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് അല്ലാഹു തആല നല്ല തൗഫീഖ് തരട്ടെ. കുറെ ഇൽമ പഠിക്കുകയുള്ള തൗഫീഖ് അല്ലാഹു തആല ഞങ്ങളെ തരട്ടെ ചൊന്നിട്ടു ഞാൻ എൻ്റെ പൽക്കത്തെ നിപ്പാട്ട. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ಬ್ಲೀಸ್ಮಂಟನ್ ಎಜುಕೇಶನಲ್ ಪಾರ್ಕ್ ನಮ್ಮ ಮಕ್ಕಳ ಭವಿಷ್ಯ ಉಜ್ವಲವಾಗಿಸಲು ಮೌಲ್ಯಯುತ ಶಿಕ್ಷಣಕ್ಕಾಗಿ ಝಹ್ರತುಲ್ ಕುರ್ಆನ್ ಬ್ಲೀಸ್ಮಂಟನ್ ಎಜುಕೇಶನಲ್ ಪಾರ್ಕ್ ಇದರ ವತಿಯಿಂದ ರಬಿ ಡೇ ಇದೀಗ ಆಕರ್ಷಕ ಅತ್ಯಾಕರ್ಷಕ ಮೈಮರೆಯಿಸುವ ಚಿತ್ತಾಕರ್ಷಕ ಕಲಾ ಕಮ್ಮಟ ಕಲಾ ಸಾಂಸ್ಕೃತಿಕ ಮಹಾಮೇಳ. ಮೊದಲನೆಯದಾಗಿ ಕಿರಾಹತ್ನೊಂದಿಗೆ ವೇದಿಕೆಯನ್ನ ಧನ್ಯಗೊಳಿಸಲು ಬತೂಲ್ ಕಿರಾತ್. Bismillahirrahmanirrahim. Alhamdulillahi rabbil alamin. Ar-Rahmanir-Rahim. Maliki yawmiddin. Iyyaka na'budu wa iyyaka nasta'in. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالصبر. Bisatangal Ustaz, teacher, friends, Assalamualaikum. ഇപ്പൊ ഞാൻ നബിതങ്ങൾ വകല രണ്ട് പലക്ക് ചൊല്ലുക. ഒന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾ ഒട്ടിരച്ചോണ്ടിരിക്കാറ്. അപ്പോൾ ജൂതരമയത്തും പോയിട്ടിരിക്കാറ്. അപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിത്ത് സ്വഹാബം കേട്ടാരാ റസൂലുള്ളാഹ്, ഹേ നബി നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യണ്ടേ? അത് ജൂതരമയത്തല്ലേ? ജൂതായാലും അയാളും മനുഷ്യല്ലേ? ഞങ്ങൾ നബി എല്ലാ മനുഷ്യരും തോട്ടുണ്ട്. ഇത്തരത്തിലുള്ള പലകരിപ്പെട്ട എല്ലാവർക്കും അസ്സലാമലൈക്കും. സലാമുള്ള Rasulillah. Salam.
Salamullah ala Habibillah Salatullah Salamullah ala Habibillah. Assalamualaikum. Assalamualaikum. وعليكم السلام. ما شاء الله. فيها سيدة سورة فاتحة. Alhamdulillahi Rabbil Alamin Ar-Rahmanir Rahim Malik Yawmiddin Iyyaka na'budu wa iyyaka nasta'in Ihdinas siratal mustaqim Siratal ladzina an'amta 'alaihim ghairil maghdubi 'alaihim waladdallin. Amin. Assalamualaikum. Respected Ustad, teachers, and my dear friends, Assalamualaikum. Today I will speak 2 words about Prophet Muhammad sallallahu alaihi wasallam. There are a lot of prophets, but Prophet Muhammad sallallahu alaihi wasallam, last messenger of Allah. He was born in Makkah, 12th Rabiul Awwal. His father name is Abdullah. His mother name is Amina Bibi Radiallah. He passed away age of 63 Madina. I would like to end my speech. Jazakallahu khair. آمين. Assalamu alaikum. وعليكم السلام. ഇംഗ്ലീഷിലൂടെ സ്പീച്ച്. Assalamualaikum. ويلا لكل همزة لمزة الذي جمع ماله وعدده يحسب أن ماله يخلده كلا لينبذن في الحطمة وما أدراك ما الحطمة نار الله الموقدة الذي تطلع على الأفئدة إنه عليهم مؤصدة في أمد ممددة. السلام عليكم. الرحمن الرحيم قل هو الله أحد الله صمد لم يلد ولم يولد ولم يكن له كفوا أحد. നിങ്ങളുടെ മക്കളും ഇതുപോലെ ഖുർആൻ ഓതാനും മഖ്റജുകൾ അനുസരിച്ച് ഓതാനുള്ള ഭാഗ്യം ലഭിച്ച മക്കളാകണോ? ചേർക്കൂ ZQയിലേക്ക്. നെക്സ്റ്റ് ഫവാസ് ഷാഹിൻ സിംലാൻ.
മുഹമ്മദ് റസൂലേ സലാം അലൈക സലാം അലൈക മദീനത്ത് മയന്ന മരതകമണിലങ്ങും മെഹബൂബ് നബിയെ സലാം അലൈക സലാം അലൈക മനസ്സകം കവർന്നൊരു കനീവിന്റെ പൊരുൾകൊരു മുഹമ്മദ് റസൂലേ സലാം അലൈക സലാം അലൈക റൂഹി ഫിദാക യാ റസൂൽ റൂഹി ഫിദാക യാ റൂഹി ഫിദാക യാ റസൂലല്ലാഹ് റൂഹി ഫിദാക യാ റസൂലല്ലാഹ് മദീനത്ത് മയങ്ങുന്ന മലരകമണിലങ്ങുന്ന മെഹബൂബ് നബിയെ സലാം അലൈക സലാം അലൈക മനസ്സകം കവർന്നൊരു കനീവിന്റെ ഗുരു മുഹമ്മദ് റസൂലേ സലാം അലൈക സലാം അലൈക റസൂലൻ സലാം അലൈക അസ്സലാമു അലൈക്കും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അന്നാ ഔതൈനാകൽ കൗസർ സല്ലി റബ്ബിക വൻഹർ ഇന്ന ശാനിക വൽ അബ്തർ. Teachers, I'm my friends. Assalamu alaikum. Today I will speak few words about Prophet Muhammad sallallahu alaihi wasallam. Prophet Muhammad sallallahu alaihi wasallam was travel in the city of Makkah. His father name Abdullah, his mother name Amina Bibi. Assalamu alaikum. Bismillahirrahmanirrahim. Al-Qari'atu mal-Qari'ah wa ma adraka mal-Qari'ah. Yawma yakunu an-nasu kal-farash al-mabthus wa takunu al-jibalu kal-ihri al-manfush. فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. السلام عليكم. Rasulullah, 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 Habibi ya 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 Rasulullah. Madinatam mudakare, manasiki ushiya jogare, remadaram yarangole. Habibi ya Rasulullah, Habibi ya Rasulullah, Habibi ya Rasulullah, Habibi ya
birthday to Rabiul Awwal. May Allah give chance visit Prophet sallallahu alaihi wasallam Akbar Assalamualaikum. A'udzu billahi minasy syaithanir rajim. Bismillahirrahmanirrahim. Alhamdulillah. Alhaakumut takasur hatta zurtumul maqabir. Halla sawfa ta'lamun summa kalla sawfa ta'lamun. Kalla law ta'lamuna ilmal yaqin latarawunnal jahim thumma latarawunnaha aynal yaqin thumma latas'alunna yawma idhin 'anil na'im. Assalamu alaikum. وعليكم السلام ورحمة الله. I
ಸೃಷ್ಟಾನೆ ಅಂದು ಇರಿ ಪ್ರಪಂಚವೇ ಕಣ್ಣೀರಲ್ಲಿ ಮೊಳಗಿ ತಂದು ತಿರುತ್ತಾ ಮಲಗಿ ಪುಣ್ಯ ನಡದು ಅಂದು ಮದಿನ ಸಾರದಲ್ಲ ನಗುಂಡಿತು ತಹ ದೇಹ ಮಂಡಿ ಕಂದು ಸೃಷ್ಟಾನೆ ಅಂದು ಇರಿ ಪ್ರಪಂಚ ಕಣ್ಣೀರಲ್ಲಿ ಮೊಳಗಿ ತಂದು. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಅಂದ ಚಂದದ ಮುತ್ತಿನ ಗಿಣಿಯೇ ಊರೆಲ್ಲ ಸುತ್ತಿ ಬರುವೆ. ಅಂದ ಚಂದದ ಮುತ್ತಿನ ಗಿಣಿಯೇ ಊರೆಲ್ಲ ಸುತ್ತಿ ಬರುವೆ. ಪುಣ್ಯ ಮಕ್ಕ ಮದೀನವನ್ನು ಕಂಡೆಯಾಗಿನಿಯೇ ಮುತ್ತು ನಬಿಗೆ ಸಲಾಮ್ ಹೇಳಿ ಬಂದೆಯಾಗಿನಿಯೇ. ಅಂದ ಚಂದದ ಮುತ್ತಿನ ಗಿಣಿಯೇ ಊರೆಲ್ಲ ಸುತ್ತಿ ಬರುವೆ. ಅಂದ ಚಂದದ ಮುತ್ತಿನ ಗಿಣಿಯೇ ಊರೆಲ್ಲ ಸುತ್ತಿ ಬರುವೆ. ಪುಣ್ಯ ಮಕ್ಕ ಮದೀನವನ್ನು ಕಂಡೆಯಾಗಿನಿಯೇ ಮುತ್ತು ನಬಿಗೆ ಸಲಾಮ್ ಹೇಳಿ ಬಂದೆಯಾಗಿನಿಯೇ. ಅಂದ ಚಂದದ ಮುತ್ತಿನ ಗಿಣಿಯೇ ಊರೆಲ್ಲ ಸುತ್ತಿ ಬರುವೆ. ಅಂದ ಚಂದದ ಮುತ್ತಿನ ಗಿಣಿಯೇ ಊರೆಲ್ಲ ಸುತ್ತಿ ಬರುವೆ. ಪುಣ್ಯ ಮಕ್ಕ ಮದೀನವನ್ನು ಕಂಡೆಯಾಗಿನಿಯೇ ಮುತ್ತು ನಬಿಗೆ ಸಲಾಮ್ ಹೇಳಿ ಬಂದೆಯಾಗಿನಿಯೇ. اللهم ربنا دعوتي تامة الصلاة القائمة هادي محمد الذي الوسيلة والفضيلة والدرجة الرفيعة أبرز مقام محمود الذي وتوازقنا شفاعة يوم القيامة إنك لا تخلف الميعاد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد
മക്കത്തില് അബുല്ലവൽ 12 പെറ്റത്ത് ബാപ്പാമിന ബീബി അബ്ദുള്ള ഉമ്മാമി ബീബി. അസ്സലാമലൈക്കും. ചോറുണ്ടായ പിന്നെ ഔത്ര ഉൽഗ പറയുമ്പോ ഔത്ര പറത്ത് പറയുമ്പോ സലാം എങ്ങനെ ചൊല്ലണു? ആരെങ്കിലും എൽപ്പാക്കി എങ്ങനെ ചൊല്ലണു? എങ്ങനെ? ടോയ്ലറ്റ് ഉൾക്ക പോകുമ്പോ ടോയ്ലറ്റ് പുറത്ത് പോകുമ്പോ അല്ലാഹുമ്മ ജസാക്കല്ലാഹു ഖൈർ. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ലോകದ ಪಾಪಿ ನಂಗೆಲ್ಲ ഇരുമുറ പിർച്ചവൻ തന്നോ മുത്തു നബി. അസ്സലാമലൈക്കും. Respected Ustad, teacher, and my dear friends. Prophet sallallahu alaihi wasallam is the last prophet of Allah. His father's name is Abdullah. His mother's name is Amina baby. I conclude my speech. Thank you. العالمين. الرحمن الرحيم. تبت يدا أبي لهب وتب. الله الصمد. إذا جاء نصر الله والفتح. قل يا أيها الكافرون لا أعبد ما تعبد ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم
ജസാക്കല്ലാഹു ഖൈർ. മാഷാ അബ്ബ ഉമ്മമാർക്ക് നിങ്ങളുടെ മക്കളെ കുറിച്ച്, ഈ സ്ഥാപനത്തെ കുറിച്ച്, വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുവാനുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതൊരു സുവർണാവകാശമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ സ്ഥാപനത്തിന്റെ ഉയർച്ചക്കും ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള വഴികൾക്ക് എളുപ്പമാകും. നല്ലൊരു അഭിപ്രായത്തിനായി നിങ്ങളെ ഞങ്ങൾ കാത്തിരിക്കുന്നു. നണ്ടോണ് ചിലർ ഞങ്ങളുണ്ടും ചിലർ നല്ല മക്കളെ പ്രോഗ്രാം കഴിച്ച് ഞങ്ങളിവിടെ ക്ഷണിച്ചതാണ്. ബണ്ട പുസ്തകത്തിക്കില്ല അങ്ങനത്തെ ഒരു പണി എല്ലാം പുസ്തകത്തിക്കില്ല മക്കളുടെ അപ്പ ഉസ്താദ്മാർ റിക്വസ്റ്റ് ആക്കിയിരുന്നു വേർന്നുണ്ട്. അതിലാണ്ട് ಯಾರ ಟೀಚರ್ಸ್ ಮಾಡ್ತಿದ್ದ ನಂಗೆ ಬುದ್ಧಿ ಕಾಲಿ പണി ചെന്ന് പോയോണ്ടിക്കണ്ട ഞങ്ങളെ മക്കളെ പ്രോഗ്രാം നോക്കൂ നമുക്ക് ആസിക്കര അപ്പവും കണ്ടത് നിങ്ങൾ പറഞ്ഞു അങ്ങനെ ചെന്ന് ചെറിയ വിഷയത്തിക്കൂ അത് വലിയ വിഷയത്തിക്കൂ നിങ്ങൾ തലയെടുக்கிறേ നല്ല മക്കളെ ഭവിഷ്യത്തിട്ട് കാസിಡ್ರ ആ മക്ക എന്തൊരു ആഗ്രഹിച്ചെന്ന് നോക്കൂ നമുക്ക് പുസ്തകത്തിക്കില്ലേ ഇന്നത്തെ നാൾ പുസ്തകത്താക്കിട്ട് ആ ചെറിയ വിഷയത്തോ വലിയ തലകെട്ട് ഞാൻ ಬಂದ್ರೆ അതേപോലെ 3 വർഷം എൻ്റെ ഫസ്റ്റ് മൂന്ന് കൂടെ പഠിച്ചിട്ട് ഉസ്താദ്മാരെ മർക്കസ് ചില സ്കൂളിൽ കൊണ്ടുപോയിട്ടാറ് അങ്ങ് എടുക്കുകയും എടുത്തില്ല കിടാവൊരു പഠിപ്പുറത്തിൽ ഇത് നോക്കിയിട്ട് എടുത്താറ് കേട്ടാറ് എവിടെ പഠിച്ചു വന്നിട്ടുണ്ട് ആ ചെന്നൈ ബ്ലിസ് മൗണ്ടൻ അവിടെ പഠിച്ചു വന്നിട്ടുണ്ട് അപ്പോൾ ഉസ്താദരുടെ കേട്ടിട്ട് ആ കിടവർ എടുത്താറ് സ്കില്ലിൽ നല്ല അവിടെ പഠിപ്പാട്ട അങ്ങ് ഫസ്റ്റ് പഠിപ്പാട്ട മക്കളെ കണ്ടു സാറ് നന്റെ കിടവ് ಅಪ್ಪ ನನ್ನ ಕಿಡವು ಲಾಸ್ಟ್ ಇಯರ್ ಬರಬಹುದು ನನ್ನ ಕಿಡವು ಅದರೊಟ್ಟಿಗೆ ಬಂದಿತ್ತು ಆ ಕಿಡವರ ಹಟ್ಟ ನಾನು ಅವಡಿಗೆ ಪೋಂಡೆ ಮೈನಸ್ ಚೆಂತು ಅವು ಚೆರಿಯದಲ್ಲೇ ಚೆನ್ನೋಯ್ತು ನಾ ಅವಡಿಗೆ ಪೋಂಡೆ ನಾ ಪುಟಿ ಮಂದೆ ಎಂದ್ರೆ నాకు అవుతూ మూల మొత్తంలో భారీ రాహతు మక్క అదే చెందుంటుంది എല്ലാ ಹೊತ್ತಲೂ ಪ್ರಾಬ್ಲಮ್ ಇಲ್ಲ ಮೊಬೈಲ್ ನೋಕ್ರಾರು ಮಕ್ಕ ಮೊಬೈಲ್ കളിಕ್கிறாರು ಮಾಶಾಲ್ಲ ನಂದು ಅವತ್ತು ಅದಿಲ್ಲ ಮೊಬೈಲ್ ಇಲ್ಲ ಏನಂటే ಮೊಬೈಲ್ ഞങ്ങൾ അവത്തും ഇല്ല പിന്നെ മൊബൈലും കൊടുക്കില്ല ನನ್ನ ಕಿಡವು ಆ ವಿಷಯത്തിലും ഇല്ല ಸ್ಕೂಲ್ ಗೈತು ಮಾತ್ರ ಮೊಬೈಲ್ ಎತ್ತು ಕೊಡ್ತಾರೆ ಅಲ್ಲ ಅಂಟು ಅದ್ರಲ್ಲಿ ಒತ್ತೋಗ ಅದ್ರಲ್ಲಿ ಎಕ್ಸಾಮ್ ಎಡ್ಕೋಗ ಅದ್ರಲ್ಲಿ ಎಂದು ಕಲ್ಕೋಗಿಲ್ಲ ನನ್ನ ಮಕ್ಕ ಸ್ಕೂಲ್ ಅದು ಟಿ ವಿ വെച്ച് കൊടുത്തರೆ അതിൽ ഊടെ എങ്ങനെ നോക്കാറ് അതേപോലെ നോക്കിക്കൊണ്ടിരിക്കാറ് അതിൽ അതേപോലെ വർങ്ങമ്പത്തുക്ക് ನನ್ನ ചെറിയ കിടവരൊട്ടിಗೆ ನನ್ನ പിന്നെ എപ്പോഴും ചൊല്ലുവാൾ വർങ്ങമ്പത്തുക്ക് എന്തൊരു ചൊല്ലറോ ഞാൻ ചെല്ലല്ല ഞാൻ മനസ്സിലെ ചെന്ന് കിടക്കുക ഞാൻ ബച്ചിത്ത് പണ്ടു ഒരു നാൾ ನನ್ನ പെഞ്ഞയും അതേപോലെ തീരാണ്ട് ബച്ചിത്ത് കിടക്കുമ്പോൾ ನನ್ನ കിടവ് ನೆನಪಾക്കും വർങ്ങം എന്തൊരു ചൊല്ലറോ ചെന്ന് ಭಾರಿ ಖುಷಿ ಐತೆ ನನಗೆ ಅದು ಮಕ್ಕ ಅಂಥದ್ದೆಲ್ಲ ಬಂಡಲ್ಲಿ ಅಪ್ಪ ಅದು ಇದು ಇಟ್ಟುಕೊಂಡು ತೈತಿಕ್ರಿ ನನ್ನ ಔತಲು ನನ್ನ ಬೇರೆ ಮಕ್ಕ ನನ್ನ ನೆರಕರ್ನ ಕೇಕ್ರಾರ ಅದು ಅವ್ರು ಎಡ್ಕರಾರ ಉಸ್ತಾದ್ ಮಾರು ಎಡ್ತೊಂಡಿಲ್ಲ ಆಲಿ ಯಾರವರು ಮಕ್ಕ ಯಾರವರು ಚಲ್ರಾರು ಚೆನ್ನ ಅಂಕು അതേപോലെ പഠിക്കുക അവരല്ലേ അങ്ങ് കഷ്ടം അവർ ചെന്ന് ഞങ്ങൾ ഔത്തുക്ക് ഞങ്ങൾക്ക് ഒരു മക്കളെ നോക്കുക അവല്ലേ ഓരോ ടീച്ചേഴ്സുമാർക്ക് ഇത്തിരി മക്കളെ കൊടുക്കുക നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ബേജാറായിട്ടുണ്ട് അപ്പൊ ഇവിടുത്തെ ഇമ്മറ വിഷയത്തെ ഉസ്താദ് ചെറിയ വിഷയം ചെല്ലുമ്പോഴത്തേക്ക് ഞങ്ങൾ സാബ് പൊട്ടിയത് പണ്ടേ ഞങ്ങളെ മക്ക അത്രയ്ക്ക് വന്ന് എത്ര നല്ലേ ചെന്ന് അപ്പൊ ഓരോ അറുപ്പ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ വിഷയമായിരിക്കും ഇവിടെ വന്ന് എല്ലാ മക്കളും ഇപ്പൊ ഇംഗ്ലീഷിലെ പാട്ട് സ്കൂളിലെ പാട്ട് ഉസ്താദ് ചെന്ന പോലെ ഭജന അത് ഇതെല്ലാം ചെന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ മക്കൾ അൽഹംദുലില്ലാ ಊರ್ದದೇ ಪಾಠ ಪಾಡಿಕೊಂಡಿಕ್ಕಿರಿ ನಂಗೆ ಹೊತ್ತೆಲ್ಲ ಓದಮ್ಮ ഞങ്ങളൊಟ್ಟಿಗೆ ಬಂತು ಅದು ಓದಿಕೊಂಡಿಕ್ಕು ಇದಕ್ಕೆ ಕಾರಣ ಕೇಕ್ರಾರು ಎವಡೆ ನೀವು ಪಡಿಪಾಟಿಲು ನನ್ನ അവിടെ ദർസിൽ എടുക്കുകയൊക്കെ എടുക്കില്ല ഞാൻ ബംഗാറോട് ഷിഫ്റ്റ് ചെയ്ത് വന്ന് തിന്നാറ് കിടാവർ ഇപ്പൊ എടുക്കില്ല അപ്പൊ ഞാൻ ನನ್ನ കിടാവർ പഠിപ്പ് കൊടുത്തെ കൊടുക്കുമ്പോൾ അതേ അങ്ങനെ ദർസ് എ പി ഉസ്താദರು ಅದ್ರ ಅಂಡಲ್ಲಿ പഠിപ്പ് നോക്കി ನನ್ನ കിടാവർ ദർസും എടുത്താറ് ಅದು എല്ലാ കാരണവും എത്തിക്കുന്നത് ನಾನು ഓടിയിട്ടത് ഊടും എടുക്കുകയൊക്കെ എടുത്തില്ല ಅಂತ ಜನತಿಂಗ ಲೇಟ್ ಆಗಿ ಬಂದದು ಅಂತ അപ്പോൾ ചെറിയൊരു റിക്വസ്റ്റ് ആക്കി ഒരു എക്സാം ആക്കിയാറ് എക്സാമിന്റെ കൂടെ പഠിച്ച് പാസ്സായിത്താകുമ്പോൾ ನನ್ನ കിടാവർ എടുത്താറ് അങ്ങനെ നിങ്ങൾ ആൾമാർക്കും ഇങ്ങനത്തെ ഒരു ക്ലാസ് ഈ സ്കൂളിൽ ഇങ്ങനത്തെ പഠിപ്പ് നിങ്ങളോട് ചെന്ന് ನಾನು ಎಲ್ಲರೊಟ್ಟಿಗೆ ನಾನು ಇದಾಕಿ ರಿಕ್ವೆಸ್ಟ್ ಆಗಿ ಉಂಟಿಲ್ಲ ಮಕ್ಕಳು ಜನ ಇಪ್ಪತ್ತು ಯುಗ ನಲ್ಲಿಲ್ಲ ಎತ್ತರ ಚೆಂದೆಂಗು ഞങ്ങളെ മക്കൾ എത്ര നോക്കി വന്നാലും ನೆರಕರ ನಲ್ಲಿಲ್ಲ ನೆರಕರ ಮಕ್ಕ ನಲ್ಲಿಲ್ಲ ಅನ್ನೋ ಚೆಲ್ಲಲ್ಲ ನೆರಕರ ಇಪ್ಪತ್ತು നോക്കുമ്പോൾ ഇന്റർനെറ്റിന് യുഗമേ നല്ലില്ല മക്കൾ ഞങ്ങൾ പഠിപ്പ് ചെന്ന് മൊബൈൽ കൊടുക്കും മൊബൈൽ പണ്ടതേ ಬೇರೆ ಇದ್ದಿಕ್ಕರು ಮಕ್ಕಳು ഞങ്ങളെ കണ്ട് ಯಾರ പഠിപ്പിക്കರು എങ്ങനെ നോಕೊಂಡು എങ്ങനെ കട്ടാಕೊಂಡು ചെന്ന് പിടിക്കರು ಅದ್ರ ಕಂಡು ಇಂಥದ್ದವರು ಎಡ್ತು ಕೊಡ್ತೊಂಡು ಬುಕ್ ಎಡ್ತು ಕೊಡ್ತೊಂಡು ನಂಗೆ ಓದಮ್ಮ ഞങ്ങളൊಟ್ಟಿಗೆ ದಯವಾಟಿ ಉಂಟಿಂದೆ ಇನ್ಶಾಲ್ಲ ಮಕ್ಕದಲ್ಲಿ നല്ല ഇത് ಬರು ಚೆಂದು ನಕ್ಕೊರು ಆಶಯ ಉಂಡಂಗಂತ ಇಕ್ಕೂ ಚೆಂದು ಅಲ್ಲಾಹ್ ಅದೆಲ್ಲ ഞങ്ങളെ മക്കൾ ഞങ്ങൾ എല്ലാവരുടെ സലാമത്താക്കട്ടെ ആമീൻ ഇത്ര ചെന്ന് എൻ്റെ പൽക്കം നന്ദിക്ക് പാട്ടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മക്ക ആവുകൂ ഈ സ്ഥാപന വലിയ ഒരു മഹത്വം എടുത്തത്. അൽഹംദുലില്ലാ, നല്ലൊരു ഉപദേശം, നല്ലൊരു കാഴ്ച കണ്ട മകന്റെ
സിക്ർ ചൊല്ലുന്നതിലും ഉറങ്ങുന്നതിലും നടത്തത്തിലുമുള്ള മാറ്റത്തെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറഞ്ഞ ഇസ്മാഹിൽ കള്ളാപ്പ് 1000 അഭിവാദ്യങ്ങൾ. ഇനിയും അള്ളാഹു അവിടുത്തെ മക്കളെ സാലിഹീങ്ങളിൽ ഉഖ്റവിയായ മക്കളിൽ അള്ളാഹു കൂട്ടുമാറാകട്ടെ. ഇനി വിദ്യാർത്ഥികളുടെ മൗലീദ് സദസ്സ് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള തുറന്ന വേദിയാണ്. മനസ്സിലുള്ളതെന്തും തുറന്നു പറയാം. നിങ്ങളുടെ മക്കളുടെ ഭാവിക്കായി, ഇരുലോകത്തിലുള്ള വിജയത്തിനായി അള്ളാഹു നമ്മളെ മക്കളെ സ്വാലിഹ്യങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. പുണ്യ റബീഹ് മറ്റൊരിക്കൽ കൂടി സമാഗതമാകുമ്പോൾ വിദ്യാർത്ഥികളുടെ ബേസ് മൗണ്ടൈൻ വിദ്യാർത്ഥികൾ നയിക്കുന്ന മൗലീദ് സദസ്സാണ് ഇനി നടക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികളെ ആദരപൂർവം ക്ഷണിക്കുകയാണ്. Next, Burda MCQ Girls. يصلون على النبي يا أيها الذين آمنوا صلوا تسليما حسبي ربي جل
بكانا يا رسول الله يا حبيب الله يا رسول الله يا حبيب الله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. എൻഡി മദനി ഉസ്താദ് അവர்களுം നമ്മുടെ വേദിയെ ധന്യമാക്കിയിരിക്കുന്നു. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം ولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ما قرأناه من القرآن العظيم هدية منا إلى حضرة النبي محمد صلى الله عليه وسلم وإلى حضرات أرواح جميع الأنبياء والمرسلين عليهم الصلاة والسلام وإلى حضرات أرواح التابعين لهم بإحسان إلى يوم الدين وإلى حضرة بل بن ملكان بالعباس خضر عليه الصلاة والسلام خاصة وإلى حضرات البدريين والحديين والحنينيين والخندقين والخيبريين وبقية الصحابة والقرابة كلهم أجمعين وإلى حضرات التابعين لهم بإحسان إلى يوم الدين وإلى حضرات أئمة الأربعة المجتهدين خاصة وإلى حضرات أرواح سائر أئمة الدين وإلى حضرات أقطاب الأربعة خاصة وإلى حضرات سائر أقطاب الأولياء وإلى حضرات أرواح جميع مشايخنا وأساتذتنا وعلمائنا وساداتنا يا رب العالمين وإلى حضرة صاحب المقامات والكرامات قطب الزمان السيد محمد الشريف المدني قدس الله سره العزيز خاصة وإلى حضرات أرواح جميع أوليائك الكرام اللهم انفعنا بهم وبعلومهم وأسرارهم وأنوارهم واحمنا بحماياتهم وأمدنا بمددهم وانصرنا بنصرتهم يا خير الناصرين اللهم إنا نسألك بحق هؤلاء الشرفاء الكرماء السادات المذكورين أن تيسر عسيرنا وتسهل أمورنا وتذهب أحزاننا وتبارك لنا في مجلسنا هذا وفي كل أمورنا بركة تامة دائمة كما باركت على عبادك الصالحين اللهم يسر عسيرنا وسهل أمورنا وفرج همومنا وغمومنا وقض حوائجنا واشف أمراضنا وأد ديوننا واستر عيوبنا وتمم نياتنا وتقبل حسناتنا وطول أعمارنا وبلغنا حج بيتك الحرم وزيارة حبيبك سيدنا محمد صلى الله عليه وسلم مع الصحة والعافية ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين هدى وأوجد نوره قبل خلق العالم وسماه محمدا اللهم صل وسلم وبارك عليه وأخرجه في آخر الزمان كما قدر وأبدى وألبسه حلوة الجمال التي لم يلبسها أحد فولد بوجه أخجل قمرا وفر
معتقدا. ألا هو الذي توسل به آدم عليه السلام وافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى، وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهبها محمد وراته أمه آمنة رضي الله تعالى عنها حين حملت به ملائكة السماء مدد ودخل عليه الأنبياء وهم يقولون لها اللهم أعط شمس الفلاح والهدى فسميه محمدا. اللهم صل وسلم وبارك عليه. قال الله عز وجل جل جلاله سبحانه وتعالى لا إله إلا هو لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل قبل أن يخلق آدم عليه السلام ب1000 عام يسبح الله ذلك النور تسبح الملائكة بتسبيحه. فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فأهبطني الله في صلب آدم عليه السلام إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار ولم يزل ينقلني ربي من الأصلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبويه ولم يلتقيا على سفاه قط. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. أنت تدل بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. أنت أم أم أب ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع المبتهي والحبيب العربي. ارتكبت على الخطا غير أسر وعداد لك أشكو
سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب الربي إننا نرجو إلى كنز حوضك للعطش يوم نشر كتابي يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاهي والحبيب العربي الشفاعة هب لنا في القيامة مشفقا وأغننا الله يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاهي والحبيب العربي الصلاة على النبي كل وقت دائما لها نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاهي والحبيب العربي اللهم صل وسلم وبارك وإبراز الجوهر المكنون من عبد الله إلى بطن آمنة أطهر فتاة في العرب وذلك في ليلة الجمعة من شهر رجب أمر رضوان عليه السلام ففتح أبواب الجنان وتزينت الحور والولدان ودقت بشائر الأفراح وزهرت كواكب الصباح ونادى مناد في السماء والأرض ألا إن النور المكنون منه سيد البشر في بطن آمنة قد استقر ولما انتقل نور نبينا محمد صلى الله عليه وسلم من عبد الله إلى بطن آمنة اهتز العرش طربا واستبشارا وزاد الكرسي هيبة ووقارا وامتلأت السماوات أنوارا وضجت الملائكة تهليلا واستغفارا فأصبحت آمنة تلك الليلة والأنوار تلوح في جبهتها المؤتمنة وأمنت به من المخاوف الكامنة وظهرت لانتقال نوره الآيات وتباشرت به جميع المخلوقات ولما حملت به صلى الله عليه وسلم في رجب الهنا بشرت في شعبان بنيل المنى وقيل لها في رمضان لقد حملت بالمطهر من الدنس والخنا وسمعت الملائكة في شوال يبشرونها بالظفر بغاية المنى ورأت الخليل إبراهيم عليه السلام في ذي القعدة وهو يقول لها أبشري بصاحب الأنوار والوقار والسناء فأتاها في ذي الحجة موسى الكليم عليه السلام وأعلمها برتبة سيدنا محمد صلى الله عليه وسلم وجاهه الأسنى وناداها في محرم جبريل عليه السلام بأن وقت ولادتها قد دنا واصطفت الملائكة منزلها في صفر فعلمت أن موعد السرور قد قرب ودنا فلما هل ربيع الأول أضاءت الأرض والسماء وأشرقت البيت والصفا ثم لما جاء وقت الولادة وخرج منشور السعادة وجد بآمنة أمر الولادة وحان بروز شمس السعادة تلألأ الحق نورا نضاء ونشرت له في الكون علام الرضا وإذا بطائر النبي قد سقط من الهواء فمر بجناحيه إلى بطن آمنة مسرعا فضربها المخاض ليلة الاثنين 12 من شهر ربيع الأول وولدت صبيحتها نبي الثقلين صلى الله عليه وسلم وعلى آله وصحبه أجمعين. صلى الله عليه وسلم صلى الله على محمد
صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم ولد الحبيب سيد المتعبد والنور من وجناته يتوقد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي جبريل نادى في مناصة حسنه هذا مليء الكون هذا أحمد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي هذا دخيل ترضي هذا المصطفى هذا جزيل الوصف هذا سيد يا ربي صل على النبي محمد منجي الخلائق من جهنم في غد هذا جميل نوتي هذا المرتضى هذا مليء الوجه هذا الأول يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي هذا الذي خلقت عليه ملابس ونفائس ونمر لم يوجد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي قالت ملائكة السماء بأسرهم ولد الحبيب ومثله لا يولد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي بشرى لي أمته برؤية وجهه هذا هو الجاه العظيم الذي يروح يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي ولدته مخزونا ومكهولا كما قد جاء في الخبر الصحيح المسند يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي صلى عليك الله يا علم الهدى ما لها طير بالغصون يغرد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي
وروي أن آمنة رضي الله عنها رأت حين وضعته صلى الله عليه وسلم نورا أضاء له كسور بصرى من أرض الشام. وروي أن آمنة رضي الله عنها قالت لما وضعته مددت عيني لأنظر ولدي فلم أره ثم وجدته في المخدع وهو مكهول مدهون مختون ملفوف بثوب من الصوف الأبيض ألين من الحرير يفوح الطيب من جنابه فجعلت أنظر إليه وإذا مناد ينادي أخفوه عن أعين الناس. قالت فما كان غيبته وحضوره إلا كلمح البصر. ولما كنت متحيرة من ذلك إذا بثلاثة نفر قد دخلوا علي كأن وجوههم قمار وفي يد أحدهم بريق من الفضة ومع الآخر طشت من الزبرجد الأخضر وفي يد الثالث حريرة بيضاء مطوية فنشرها فإذا هي خاتم يحير أحيان الناظرين من شدة نوره. حمل ابني وناوله لصاحب الطشت وأنا أنظر إليه فغسله من ذلك الماء الذي في البريق 7 مرات ثم قال لصاحبه اختم بين كتفيه بخاتم النبوة فهو خاتم النبيين وسيد أهل السماوات والأرض أجمعين. وقيل لما ولد صلى الله عليه وسلم خمدت تلك الليلة نار فارس بعد الضرام ولم تكن خمدت قبل ذلك ب1000 عام. وارتج إيوان كسرى وسقطت منه 14 شرفا وغاضت بحيرة ساوى وأصبحت أصنام الدنيا كلها منكوسا ورميت الشياطين من السماء بشهب الثواقب وانبلج صبح الحق يبتل ما كان يعمله كل كاذب. وروي عن يحيى بن عروة أن نفرا من قريش كانوا عند سنم من أصنامهم قد اتخذوا ذلك اليوم عيدا من أيامهم ينحرون فيه الجزور ويأكلون ويشربون وقد عكفوا عليه يخوضون ويلعبون فدخلوا عليه فوجدوه مكبوبا على وجهه فانكروا عند ذلك عليه وردوه إلى حاله فانكر بانكراب صاغر ففعلوا ذلك 3 وهو لا يستقيم. فلما رأوا ذلك أبدوا حزنا وتألما وأصبح العيد الذي كانوا فيه ماتما. فقال عثمان بن الحويرث ما له قد أكثر التنكس إن هذا لأمر حدث فانشد وقلبه يصلى بالنار. الذي صفاه له صناديد من وفد بعيد ومن قربي كان كسى مقلوبا فما ذاك كلنا فمن حزننا قد دارت الغير بالصبي. فإن كنت من ذنب آتينا فإننا نبو بإقرار ونلبي عن الذنب. وإن كنت مغلوبا ونكست صغيرا فما أنت في الأوثان بسيد ربي. تردى لمولودي أضاءت بنوره جميع حجاج الأرض خوفا من الرب. صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البريات. ونار جميع الفرس قد خمدت له وقد بات شاه الفرس في عظام الكرب. صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البريات. فيا قصي النرجع عن ضلال
فيكم وحب إلى الإسلام والمنزل الرهب صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البريات. اللهم صل وسلم. قال ابن إسحاق لما كان يوم السابع ذبح عنه جده عبد المطلب وقام بأمره كما يجب ودعا قريشا وأطعمه وأكرمه. فلما أكلوا قالوا يا عبد المطلب ما سميت بني؟ قال سميته محمدا. فقالوا قد رأبت عن أسماء آبائك. قال أردت أن يحمده من على الوبراء محمدا سموا نبيا وهو أحق الناس بالحمد. صلى عليه الله ما شرقت شمس الضحى في ذلك السعد. فلما كان وقت ظهور أسراره وإشراق الكون بأنواره فبينما آمنة رضي الله عنها في بيتها وحيدة مستأنسة ببركاته وهي فريدة ولم تشعر إلا وقد أشرك في بيتها النور وعمها الفرح والسرور. وأقبلت الملائكة والحور وحف هجرتها أنواع الطيور وهي تسمع لازدهامهم واحتفالهم بقدوم الحبيب همسا. وكيف لا وسيد العالمين في بيتها أمسا. صلى الله عليه وسلم. صلى الله على محمد. صلى الله عليه وسلم. صلى الله على محمد. صلى الله عليه وسلم. إن بيتا أنت ساكنه ليس محتاجا إلى سروج. صل رب العالمين على سيد الكونين وسروج. وجهك والله حجتنا يوم يأتي الناس بالهدى. صل رب العالمين على سيد الكونين وسروج. ومريضا أنت زائر قد أتاه الله بالفرج. صل رب العالمين على سيد الكونين وسروج. فاز من قد كنت بغيته وسما في أغيطه الدرج. صل رب العالمين على سيد الكونين والسروج. باذلا في الحب مهجته سميعا بالروح والمؤد. صل رب العالمين على سيد الكونين والسروج. يا كريم الجود رحمته فكفيت البر والنجد. صل رب العالمين على سيد الكونين والسروج. أنت منجينا من الحرق بالله بالنار والأجد. صل رب العالمين على سيد الكونين والسروج. ذنبنا ما لا يمنعنا يا رسول الله من ظروف الدم والعجل يا حبيب الله. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. حبكم في قلبنا مهون يا رسول الله. من رهين الذنب والهرج يا حبيب
حبيب الله الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله صبكم والله لم يخيب يا رسول الله لكمال الحسن والبهاء يا حبيب الله الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله إننا نرجو لشفيعنا يا رسول الله لصلاح الدين والنهار يا حبيب الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله وهو نجانا من البلوى يا رسول الله طيب في العالم الأرض يا حبيب الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ربي وارزقنا زيارته يا رسول الله قبل قبض الروح والفرج يا حبيب الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صل يا ربي على الهادي يا رسول الله لسبيل الحق والفرج يا حبيب الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله وسلم وبارك عليه. قال علي بن زيد رحمه الله تعالى كان إلى جانبي رجل ذمي وكنت في شهر ربيع الأول أدعو الفقراء وأعمل مول النبي صلى الله عليه وسلم فقال لي ذلك ذمي لما تفعل في هذا الشهر دون غيره فقلت فرحا بمولد رسول الله صلى الله عليه وسلم لأنه ولد في هذا الشهر فجعل يهزو بي فعز علي ذلك وجدت من ذلك أمرا عظيما فلما نمت في تلك الليلة رأيت رسول الله صلى الله عليه وسلم في المنام فقال لي ما بك فأخبرت بي خبري مع الذمي فقال لا تحزن فإنه يأتي إليك غدا وهو مؤمن قال فاستيقظت وقد تزايد وجدي وأنا أنتظر إنجاز وعدي والصحب المدامي قد جرت على خدي وإذا بالباب يطرق والذمي يقول افتح فقد زال صدى قلبي إن كان الحبيب قد كان عندك فالبارحة قد كان عندي قال ففتحت له الباب فدخل وهو يقول لا إله إلا الله محمد رسول الله صلى الله عليه وسلم فقلت له ما شأنك قال رأيت الليلة رجلا حسن الوجه طيب رائحتي اللهم صل وسلم بارك عظيم الهيبة أزج الحاجبين سهل الخدين اللهم صل وسلم بارك عليه إذا تكلم
تكلم فعليه البهاء وإذا صمت فعليه الوقار حلو المنطق إذا طلع تقول هذا البدر المنير اللهم صل وسلم وبارك عليه وإذا مشى يفوه منه المسك والعنبر ما أحسن وجهه وما أطيب رائحته فأردت أن أقبل يدي قال تقبل يدي وأنت على غير ديني فقلت من أنت الذي من الله علي بك قال أنا الذي أرسلت رحمة للعالمين اللهم صل وسلم وبارك عليه أنا سيد الأولين والآخرين اللهم صل وسلم وبارك عليه أنا محمد صلى الله عليه وسلم خاتم النبيين ورسول رب العالمين اللهم صل وسلم وبارك عليه فقلت لا إله إلا الله محمد رسول الله صلى الله عليه وسلم ففتح يدي وعانقني ثم قال هذه الجنة وذاك القصر لك فقلت ما علامة ذلك قال أن تموت غدا قال صاحب الحكاية فبينما يحدثني وإذا بالباب يطرق وقائل يقول كنت أنت هويت يوما باللقاء زال الجفا عنا وقد زال الشقاء فقلت له من هؤلاء قال زوجة ابنتي قال فدخلتا وهما تقولان لا إله إلا الله محمد رسول الله صلى الله عليه وسلم وقال لهما كيف إيمانكما قالتا رأينا كما رأيت رأي عين وإن كان وعدك بقصر وقد وعدنا بقصرين قال فمات الرجل في الوقت وفي الغد ماتت ابنته في اليوم الثالث ماتت زوجته رحمهم الله تعالى ورحمنا معهم الحمد لله الذي جعلنا من أمة محمد صلى الله عليه وسلم كلما ذكروا ذاكرون وغفل عن ذكره الغافلون على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم أحيا ربيع القلب شهر المولد كل الأنام بذكر مولد أحمد يا ربي صل على النبي محمد وانجي الخلائق من جهنم في غدي جاءت لي مولده الشريف بشائر وخواريق العادات ليلة مولدي يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي آياته والمعجزات كثيرات شهدت بصحتها عقول الحساد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي البدر شق بأمره والشمس غربت له ردت بغير تردد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي والوحش والأشجار قد سجدت له وعليه كالسلمنا بعد تشهدي يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي ومن الياسير سقاوى أطعم جيشه
حتى التأثر يسيره لم ينفدي. يا ربي صل على النبي محمد منجي الخلائق من جهنم في وادي. وله الوسيلة والفضيلة والعلا ومقامه المحمود يوم الموعد. يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي. أوصافه ما ينتهي تعدادها فالمدح يقصر عن بلوغ المقصد. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أوصافه ما ينتهي تعدادها فالمدح يقصر عن بلوغ المقصد. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا سيد السادات جئتك قصيدا أرجو حماك فلا تخيب مقصدي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. قد حل بما قد علمت من الآداب والظلم والضعف الشديد في أصحابي. يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي. إني نازلك والنازل لديك يا خير الأنام بكل خير يغتدي. يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي. فعليك منا كل وقت دائما أزكى الصلاة مع السلام السرمدي. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وعلى صحابتك الكرام جميعهم والتابعين لهم بخير فاجهدي. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. على آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. പ്രബോധന രംഗത്ത് വിപ്ലവ തരംഗങ്ങൾ സൃഷ്ടിക്കുന്ന മുനീർ സഖാഫി ഉസ്താദ് ആശംസ പ്രഭാഷണത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ الفائزين برضا الله. أما بعد وليس لنا إلا إليك فرارنا وأين فرار الخلق إلا إلى الرسل. ഞങ്ങളെ ഇന്നത്തെ ഈ കാര്യക്രമത്തെ വേദിക്കലുള്ള ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലെ നേതാവായിട്ടുള്ള സയ്യിദ് ജലാൽ തങ്ങൾ
ബഹുമാനപ്പെട്ട റൗദ മദീന അംജദി ഉസ്താദ്, ND മദനി ഉസ്താദ്, അതേപോലെ ഞങ്ങളെല്ലാ ഉസ്താദുമാർ, ഞങ്ങൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ മാനേജിംഗ് ഡയറക്ടറേറ്റുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് ഹുബൈബ് തങ്ങൾ പിർസത്തെ, ഞങ്ങളുടെ വിദ്യാർത്ഥിമാരെ, പേരൻസ്, അല്ലാഹു തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ബർക്കത്താക്കുമാറാകട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളെ ഭൗതികമായ വിഷയത്തിലും ആത്മീയമായ വിഷയത്തിലും ഉഖ്റവിയായ വിഷയത്തിലും അല്ലാഹു റസൂൽ ഞങ്ങൾക്ക് വലിയൊരു സഹായിയായിരിക്കും. ഞങ്ങൾ ഏത് പ്രോബ്ലമിനെങ്കും അത് സൊല്യൂഷൻ കഴിച്ച് ഞങ്ങൾ കാണണായത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരിക്കണം. അതുകൊണ്ട് ഞങ്ങളെ മഹാന്മാരായ പണ്ഡിതന്മാരും ഞങ്ങളെ സാദാത്യങ്ങളും അങ്ങനെ ഏത് വലിയ പ്രോബ്ലമിനെങ്കും അത് സൊല്യൂഷൻ ആയിട്ട് ഫൈനൽ പരിഹാരമായിട്ട് അങ്ങ് കണ്ടത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരാള് ഹബീബായ തങ്ങളെ പിടിച്ചേണ്ടായെങ്കിൽ അല്ലാഹു റസൂലിന്റെ മുന്നിൽ വെച്ചേണ്ടായെങ്കിൽ അങ്ങനെ ഏത് പ്രോബ്ലമും സൊല്യൂഷനിക്ക് ചൊല്ലറதுக்கு ബഹുമാനപ്പെട്ട സഫീന റളിയല്ലാഹു അൻഹു ചൊല്ലുറേ. ഞാൻ ഒരു നാൾ യാത്ര പോയോണ്ടിരിക്കുമ്പോ ആ യാത്ര പോയിട്ട് റോഡ് തപ്പിത്താകുമ്പോ ഞാൻ എത്ര ഒരു സിംഹത്തെ എതിർകൈത്തിക്കറ. ആ ടൈമിൽ അത് നന്റെ തിന്നോണു റെഡിയാവരും, നന്റെ ಮೇಲೆ ಅಟ್ಯಾಕ್ ಹಾಕೊಂಡು ರೆಡಿಯಾವರು. ನಕ್ಕೆ ಬೇರೆ ರಕ್ಷಕ ஒரு ಮಾರ್ಗവും ಇಲ್ಲದ ஒரு ಟೈಮಲು ನಾನು சொன்ன ಆ ಟೈಮಲು ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വെച്ചിട്ട് നിന്നൊട്ടിಗೆ ನಾನು ചൊന്നോണ്ടുള്ള ನನ್ನ ಮೇಲೆ ಎಂದೊರು ಅಟ್ಯಾಕ್ ಹಾಕೊಂಡು തീരാണ്ട് ചൊന്താമ്പോ അതവിടെ അടങ്ങിപ്പോയിട്ട് മാത്രമല്ല മുന്നിൽ പോണുള്ള റൂട്ടെല്ലാം കാട്ടി കൊടുത്തുണ്ട് ഞങ്ങൾക്ക് മഹാന്മാർ പടിപാട്ടി കണ്ടോറും. അതുകൊണ്ട് ഞങ്ങളുടെ ജീവനത്തിലും ഞങ്ങളെ മരിച്ചൽ ഭിന്നം ഞങ്ങൾക്ക് വലിയ ഒരു അഭയായിട്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ഉണ്ട്. ആ തങ്ങളുടെ മേലുള്ള മഹബത്തിലേത്തിക്കറ് ഇന്ത്യ കാര്യക്രമ ബഹുമാനപ്പെട്ട സയ്യിദ് ഹുബൈബ് തങ്ങളെ നേതൃത്വത്തിലൂടെ നടന്നുകൊണ്ടുള്ളേ. അല്ലാഹു തആല ഇത് വിജയിപ്പിക്കുമാറാകട്ടെ. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞങ്ങൾ ചെറിയ മക്ക പരിശുദ്ധമായ ഖുർആൻ പഠിച്ചുകൊണ്ടുള്ളവരും അതേപോലെ അങ്ങ് ഭൗതികമായ ഏത് ഇംഗ്ലീഷും വേറെ ലാംഗ്വേജ് എല്ലാം അങ്ങ് സ്റ്റഡി ആക്കിക്കൊണ്ടുള്ളവരും ZQ എഡ്യൂക്കേഷൻ സിസ്റ്റമിലൂടെ ഇന്ന് കർണാടക കേരളത്തിൽ മാത്രമല്ലാണ്ട് സൗദിയിലും ദുബൈയിലും ബഹ്റൈനിലും ആയിരക്കണക്കിൽ പണ്ട് ചെറിയ മക്ക അങ്ങനെ ചെറിയ ഒരു പ്രായത്തിലെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കണം. അതുപോലെ വ്യത്യസ്തമായ ലാംഗ്വേജ് പഠിക്കണം. എല്ലാത്തിനും അങ്ങ് സൗകര്യമായിട്ട് ഇന്ന് എത്രമാ മക്ക ಅದರ ಬೆನಿಫಿಟ್ എടുക്കണോ അത് കാരണമായത് പേരൻസ് ആയ നിങ്ങൾക്ക് എല്ലാവർക്കും ഗൊന്തിക്കും. അല്ലാഹു തആല ഇനിയും നല്ല ചന്തത്തിൽ ഇതിനെ മുന്നോൽക്കുമാണോ അല്ലാഹു ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് തരുമാറാകട്ടെ. ഞങ്ങൾ ഈ വേദിക്കലുള്ള റൗദ മദീന ഡെയിലി ആത്മീയമായ മജ്ലിസാക്കര ബഹുമാനപ്പെട്ട അംജദി ഉസ്താദ് ഞങ്ങൾ ഈ കാര്യക്രമത്തിൽ വന്നത് ഉസ്താദരെ ആത്മീയമായ മജ്ലിസ് സുബൈക്ക് 6:30 ಗಂಟೆ 8 ಗಂಟೆത്തോളം നടക്കറ. നിങ്ങൾക്ക് യൂട്യൂബിലെല്ലാം നോക്കിയെങ്കിൽ ഡെയിലി നിങ്ങൾക്ക് ആ മജ്ലിസിൽ ഉണ്ടാവണം. അവരും അതേപോലെ ഉസ്താദരെ ഒരു സ്ಟೇಟಸ್ വീഡിയോ ഒരു 30 സെക്കൻഡിൽ കുറേ ഞങ്ങൾക്ക് ഇൽമു കിട്ടുന്ന പോലത്തെ നല്ല ഒരു സ്ಟೇಟಸ್ വീഡിയോ ಅದರ 175 ಸ್ಟೇಟಸ್ വീഡിയോ ಆಲ್ರೆಡಿ ಬಂದೈತೆ, ಡೈಲಿ ಬಂದೊಂಟುಂಡು. ಅದೆಲ್ಲ ನೀವು ಅದರ ಸದುಪಯೋಗ ಹಾಕೋಣ. ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷനിಗೆ എല്ലാ നിലകും ബഹുമാനപ്പെട്ട സയ്യിദ് ഹുബൈബ് തങ്ങളെല്ലാം അധ്വാനിച്ചുകൊണ്ട് എല്ലാവരും സഹകരിക്കണം ചൊന്തു എൻ്റെ പൽക്കത്തിന് നിപ്പാട്ര. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരായിരം അഭിവാദ്യങ്ങൾ ಒಂದೆರಡು ನುಡಿ ಮಾತಿಗಾಗಿ ಈ ನಾಡಿನ ಖತೀಬ್ ಉಸ್ತಾದರು ಆದಂತ ND ಮದನಿ ಉಸ್ತಾದರವರನ್ನ ಪ್ರೀತಿಪೂರ್ವಕ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇವೆ. ಸಲ್ಲಲ್ಲಾಹು ವಸಲ್ಲಮು ಅಲಾ ಅಶ್ರಫಿ ರಸೂಲಿಲ್ಲಾಹ್ ವ ಅಲಾ ಆಲಿಹಿ ವ ಸಹ್ಬಿಹಿ ಅಲ್ ಫಾಯಿಜೀನ ಬಿರಿದಲ್ಲಾಹ್ ಅಮ್ಮಾ ಬಅದ್. ആദരണീയ സയ്യിദ് അവറുകളെ, സഖാഫി ഉസ്താദുമാരെ, അതുപോലെ സയ്യിദ് ഹുബൈബ് തങ്ങൾ അടക്കമുള്ള ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നേതാക്കളെ, ഇവിടെ വന്ന് നിരന്ന വിദ്യാർത്ഥികളെ, പേരൻസുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലും പിരിയലും എല്ലാം അവൻ പൊരുത്തപ്പെട്ട നിലക്ക് ആക്കി തരുമാറാവട്ടെ. ബഹുമാനപ്പെട്ട മുനീർ സഖാഫി ഉസ്താദ് അവർ പറഞ്ഞതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ സൃഷ്ടികളും അവലംബമാക്കുന്ന ഏക നേതാവാണ് സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പേരിലാണ് ഇവിടെ മജ്ലിസ് ഒരുക്കിയത്. ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ ഓരോരുത്തർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആ പ്രവാചകരുടെ മദദ് അല്ലാഹു നമ്മുടെയും നമ്മുടെ മക്കളുടെയും ജീവിതത്തിലുടനീളം അല്ലാഹു നിലനിർത്തി തരുമാറാവട്ടെ. സയ്യിദുസ് സഖലൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ് സയ്യിദുസ് സഖലൈൻ. ജിന്നുകളുടെയും ഇൻസുകളുടെയും നേതാവ് എന്നാണ് അതിന്റെ അർത്ഥം. നേതാവ് എന്ന് പറയുമ്പോൾ എല്ലാ വിഷയത്തിലും അവലംബമാക്കേണ്ട, അകപ്പെടേണ്ട വ്യക്തി എന്നാണ്. എല്ലാ സമയത്തും, അത് മരണത്തിന് മുമ്പോ ശേഷമോ എന്നുള്ള വ്യത്യാസമില്ലാതെ ആരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവലംബമാക്കിയിട്ടുണ്ടോ അവർ മാത്രമേ ഈ ലോകത്ത് വിജയിച്ചിട്ടുള്ളൂ. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിലും, ഏതെങ്കിലും സ്ഥാപനമാണെങ്കിലും, കോളേജ് ആണെങ്കിലും, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അതുപോലെ അവിടുത്തെ സലാത്തിനെയും എല്ലാം മഹബത്ത് വെച്ച ആളുകളുടെ പരിപാടികൾ മാത്രമേ ശാശ്വതമായി നിലനിന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഈ സ്ഥാപനത്തിൽ നടക്കുന്ന ഓരോ പരിപാടികളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് വിജയിപ്പിക്കുമാറാവട്ടെ. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട ഓരോരുത്തർക്കും അള്ളാഹു ഖൈറും ബറക്കത്ത് നൽകട്ടെ. ഈ മഹത്തായ പരിപാടിക്ക് ആയിരം ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി ഫായിസിന ബിറിദ്വാനില്ലാഹി അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ആദരവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, വിശിഷ്ട വ്യക്തികളെ, നാട്ടുകാരെ, ഉമ്മബെങ്ങന്മാരെ, ഈ അസുലഭ മുക്തമുഹൂർത്തത്തിൽ ഒരു സാരസമ്പൂർണമായ പ്രസംഗത്തിൻ്റെ വേദിയല്ല. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ലായിരുന്നു എങ്കിൽ നമ്മൾ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കടപ്പെട്ടത് ഹബീബായ തങ്ങളോടാണ്. അതിൽ ഒരു സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയവും ഹബീബായ തങ്ങളെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഹബീബായ തങ്ങളെ സ്നേഹിക്കേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും ആ പുന്നാര പൂമുത്തിനെ സ്നേഹിക്കാൻ അല്ലാഹു വലിയ ഹംദും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഈ സിക്ർ എന്ന് പറയുന്നത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാന ആദർശങ്ങളെ മുറുകെ പിടിച്ച് ചെറിയ മക്കൾക്ക് ചെറിയ പ്രായത്തിൽ പഠിപ്പിച്ചത് എന്താണോ അതായിരിക്കും വലുപ്പത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും മുൻഗണന നൽകേണ്ടത് സുന്നത്ത് ജമാഅത്തിനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെല്ലാം അൽഹംദുലില്ലാഹ് സിക്റിലൂടെ ഹബീബായ തങ്ങളെക്കുറിച്ച് പാടുകയാണ്, അറിയുകയാണ്, പഠിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. ഈ മക്കൾക്കെല്ലാം അള്ളാഹു നല്ല കുശാഗ്ര ബുദ്ധിശക്തി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സയ്യിദ് ഹുബൈബ് തങ്ങളും സംഘത്തിനും അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അൽമദീനയുടെ എല്ലാവിധ ആശംസകളും മംഗളങ്ങളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹീർ യംസിക്യു സഹീർ. ಅದಾದ ನಂತರ ಬತೂಲ್, ಫಾತಿಮತ್ ಬತೂಲ್. ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಅಲಿಸ್ಮಾ, ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಸಲಿಮಾ, ಸನಾನ್, ಅಲಿಸ್ಮಾ, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಸನಾನ್, ಹಾಫಿದ್, ಹಫ್ರೂರ್, അല്ലാഹു അക്ബർ വലില്ലാഹിൽ അസ്ന, അസ്ന, അല്ലാഹു അക്ബർ നബിയ, അല്ലാഹു അക്ബർ നബിയ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ
നബീഹ. Allahu Akbar, Allahu Akbar, Allahu Akbar, walillahil hamd. ഐസ്. Allahu Akbar, Allahu Akbar, Allahu Akbar, walillahil hamd. നൂഹ. Allahu Akbar, Allahu Akbar. അബ്ദുറഹ്മാൻ. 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 എൽസിക്യു. ആയിഷ റഹ്നാസ്. ആയിഷ റഹ്നാസ്. എൻ ഡി മദനി ഉസ്താദ് അവറുകൾ കൊടുത്ത് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അല്ലാഹു അക്ബർ. അബ്ദുസലാം ഫാരിസ്. അബ്ദുൽ സലാം ഫാരിസ്. ആയിഷ സിസ. ഇയാസ്. ഹസൻ ഇയാസ്. ഹബീബ. ഇഹാബ്. മുനീർ സഖാഫി ഉസ്താദ് അവറുകൾ കൊടുത്ത് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇഹാബ്. മറിയം. മറിയം. ഹുദ. ഹുദ. അബ്സൻ. ഫിഹ. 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 സഹദ. സഹദ്. പിന്നെന്താ? അഹദ. അഹദ. പിന്നൊന്ന് അഹദ്. അഹദ്. അബ്ദുള്ള. സദൈ. സഹദ്. അബ്ദുള്ള. ഇമാൻ. അംജദി ഉസ്താദ് അവറുകൾ കൊടുത്ത് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇമാൻ. അല്ലാഹു അക്ബർ. ഫവാദ്. ഫവാദ്. റിദ ഫാത്തിമ. ഷഹീം. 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 സയ്യിദ് മാസിൻ. അംജദി ഉസ്താദ് അവർക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ. മദനി ഉസ്താദ് അവർക്ക്, അനീഫ് മദനി ഉസ്താദ് അവർക്ക് കൊടുത്ത് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മാസിൻ. സയ്യിദ് മാസിൻ. സയ്യിദ് സിംലൈൻ. സയ്യിദ് സിംലൈൻ. പേര് സയ്യിദ് ഹർഷ. ഹർഷ. ഹസൻ. ഹസൻ. അനീഫ് മദനി ഉസ്താദ് അവർക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ. ബാക്കി ജലാൽ തങ്ങൾ അവരുടെ
ദുആക്ക് ശേഷം കൊടുക്കുന്നതാണ്. تغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم بجاه نبيك الكريم وليك العظيم أن تكفر عنا الذنوب وتستر الغيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناقع والداء القامي والوباء القاطع إنك مجيب سامع وأن تصرف عنا الطاعون والبلاء وتعصمنا من انزاغ ظهرك والوباء وتحجبنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون. اللهم ربنا لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا وتعيذ موتانا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا من دار البوار وتسكننا الفردوس من دار القرار بحق سيدنا محمد صلى الله عليه وسلم وآله الأبرار وصحبه الأخيار. റഹ്മാൻ റഹീമായ അല്ലാഹുവേ, ഈ മജ്ലിസ് നീ സ്വീകരിക്കണം അല്ലാഹ്. ഇവിടെ വിദ്യാഭ്യാസത്തിനായിട്ട് വരുന്ന ഓരോ കുട്ടികൾക്കും നാഫിയാവും പഠിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യുവാനുള്ള തൗഫീഖ് നീ നൽകണം അല്ലാഹ്. അല്ലാഹു ഈ മജ്ലിസിന്റെ ഹഖ് ബർക്കത്ത് ഫള് ജാഹ് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, ഞങ്ങളെ ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ സഹായിച്ച സഹകരിച്ച ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഞങ്ങളെ ഇഷ്ടപ്പെട്ട സർവ്വരുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ ദോഷങ്ങൾ നീ വിട്ടുപുറത്ത് മാഫാക്കണം അല്ലാഹ്. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ഈ മജ്ലിസിന്റെ ഹഖ് കൊണ്ട് അല്ലാഹു നിന്റെ മാരിഫത്താകുന്ന നിന്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇട്ടു തരണം അല്ലാഹ്. ഈ സ്വഭാവങ്ങൾ നീ നന്നാക്കണം അല്ലാഹ്. അല്ലാഹു ഹുസ്നുൽ ഖാത്തിമ നീ നൽകണം അല്ലാഹ്. സൂൽ ഖാത്തിമ നൽകല്ല അല്ലാഹ്. ഖബറിന്റെ അദാബുകളെ തൊട്ട് സലാമത്താക്ക് റബ്ബേ. നരകം ഹറാമാക്ക് റബ്ബേ. സ്വർഗം നീ നിർബന്ധമായ ഒരു കൂട്ടത്തിൽ ഞങ്ങൾ എല്ലാവരും ഉൾപ്പെടുത്തണം അല്ലാഹ്. അർശിന്റെ തണൽ നീ ചേർക്കണം അല്ലാഹ്. ഈ മജ്ലിസ് സൃഷ്ടികളിൽ വെച്ച് അത്യുത്തമരായിരിക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മജ്ലിസാണല്ലോ അല്ലാഹ്. ലോകത്തിൽ നടക്കപ്പെടുന്ന, ലോകത്തിൽ സൃഷ്ടികൾ ഉണ്ടാക്കുന്ന ചെയ്യുന്ന എല്ലാ മജ്ലിസുകളിൽ വെച്ച് ഏറ്റവും അത്യുത്തമമായ മജ്ലിസിൽ വെച്ച് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടി ഞങ്ങൾ ദുആർക്കുന്ന ഈ ദുആ നീ സ്വീകരിക്കണം അല്ലാഹ്. നീ ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. നീ ഞങ്ങളുടെ ഖൽബ് ശുദ്ധീകരിക്കണം അല്ലാഹ്. ഈ മജ്ലിസിന്റെ ഹഖ് കൊണ്ട് നീ ഞങ്ങൾ ഈമാനിൽ ബർക്കത്ത് ചെയ്യണം അല്ലാഹ്. ഇഖ്ലാസിൽ ബർക്കത്ത് ചെയ്യണം അല്ലാഹ്. ആഫിയത്തിൽ ബർക്കത്ത് ചെയ്യണം അല്ലാഹ്. ആഫിയത്തും ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ്സ് നൽകണം റബ്ബേ. നീ ഞങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വരിലും ഉള്ളതും വന്നതും വന്നുകൊണ്ടിരിക്കുന്നതുമായിരിക്കുന്ന മാരക വ്യാധികളിൽ നിന്ന് സലാമത്താക്ക് റബ്ബേ. അല്ലാഹു ക്യാൻസർ, അറ്റാക്ക്, അതുപോലെ അറിഞ്ഞതും അറിയാത്തതും രഹസ്യവും പരസ്യമായിരിക്കുന്ന എല്ലാ വ്യാധികളിൽ നിന്ന് ഞങ്ങൾ സംരക്ഷിക്കണം അല്ലാഹ്. ഹോസ്പിറ്റലിലും വെന്റിലേറ്ററിലും ICUയിലും വീട്ടിലുമായി എത്രയോ രോഗികളുണ്ട് റബ്ബേ. അല്ലാഹ് നീ സലാമത്ത് നൽകണം അല്ലാഹ്. നീ ഞങ്ങൾ ഈമാൻ സലാമത്താക്ക് റബ്ബേ. ഞങ്ങളുടെ ദോഷങ്ങളെ കാരണത്താൽ മറ്റോ ദുനിയാവിലോ ആഖിറത്തിലോ നീ ശിക്ഷിക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് തന്ന മക്കൾ, തരുന്ന മക്കൾ സ്വാലിഹീങ്ങളും മുത്തഖീങ്ങളാക്കണം അല്ലാഹ്. ഞങ്ങൾക്ക് എതിരാകുന്ന മക്കളെ ഞങ്ങൾക്ക് തരല്ല അല്ലാഹ്. തന്ന മക്കളെയും തരുന്ന മക്കളെയും ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഗുണം ചെയ്യുന്ന മക്കളാക്കണം അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളെ പെട്ടെന്ന് നീ മരിപ്പിച്ച് കളയല്ല അല്ലാഹ്. ഞങ്ങളെ മക്കളെ നീ യതീമാക്കി കളയണ്ട അല്ലാഹ്. അല്ലാഹു, ഞങ്ങളുടെ കുടുംബത്തിലുള്ള പെൺമക്കൾക്ക് സ്വാലിഹീങ്ങളായിരിക്കുന്ന ഭർത്താക്കന്മാരെ എത്തിക്കണം അല്ലാഹ്. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ ആൺമക്കൾക്കും സ്വാലിഹീങ്ങളായിരിക്കുന്ന ഭർത്താക്കന്മാരെ, ആൺമക്കൾക്ക് എല്ലാ സ്വാലിഹീങ്ങളായിരിക്കുന്ന ഭാര്യമാരും എത്തിക്കണം അല്ലാഹ്. അല്ലാഹുവേ, അവരുടെയും ഞങ്ങളുടെയും ദാമ്പത്തിക ജീവിതത്തിൽ നീ വലിയ ബർക്കത്തും അഭിമാനവും നീ നൽകണം അല്ലാഹ്. അല്ലാഹു, ഞങ്ങളുടെ മഈശത്തും മറ്റുള്ള ജീവിത മാർഗത്തിനോ മറ്റോ ആരെ മുമ്പിലും കൈകാട്ടി ചോദിക്കുന്ന ഒരു അവസ്ഥ നീ ഞങ്ങൾക്ക് എത്തിക്കല്ല അല്ലാഹ്. നീ ഞങ്ങളെ ദുനിയാവിലോ ആഖിറത്തിലോ ഫളീഹത്താക്കി കളയല്ല അല്ലാഹ്. ഞങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ട്, ആവശ്യമുള്ള സമയത്തിൽ നീ ഞങ്ങൾക്ക് എത്തിച്ചു തരണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ സ്വഭാവത്തിൽ വലിയതായിരിക്കുന്ന ഖൈറായ മാറ്റം നീ ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹ് ദുനിയാവിലും ആഖിറത്തിലും എന്തെല്ലാം ഖൈറും സന്തോഷങ്ങളുണ്ടോ എല്ലാം നീ ചൊരിച്ചു കൊടുക്കണം അല്ലാഹ്. അല്ലാഹ്, അവർ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹ് ഖബറിലേക്ക് ഇതിന്റെ മിസ്ർ സവാബ് നീ എത്തിക്കുകയും ഖബർ സ്വർഗത്തിന്റെ ഉദ്യാനങ്ങളിൽ സ്വർഗത്തിന്റെ ഉദ്യാനങ്ങൾ കൂട്ടത്തിൽ നീ കൂട്ടുകയും ചെയ്യണം അല്ലാഹ്. ഖബറിൽ തന്നെ സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളും അവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തുറന്നു തരണം അല്ലാഹ്.
അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങൾക്ക് ഈ മജ്ലിസിന്റെ ഹബ്ബ് കൊണ്ട് കാണിച്ചു തരണം അല്ലാഹ്. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആർക്ക് ശഫാഅത്ത് ചെയ്ത് ആ ശഫാഅത്ത് ചെയ്തവരെ മാത്രമാണല്ലോ റബ്ബേ പരലോകത്ത് വിചാരണക്കായി എടുക്കുന്നത്. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി ശഫാഅത്ത് ചെയ്യുന്നവർ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളെ മാതാപിതാക്കന്മാർ, ഞങ്ങളെ ഭാര്യ മക്കൾ, സന്താന സന്തതികൾ, കൂട്ടുകുടുംബാദികൾ സർവരെയും നീ ഉൾപ്പെടുത്തണമല്ല. ഞങ്ങൾക്ക് സഹായിച്ച സഹകരിച്ച ഭക്ഷണങ്ങൾ തന്ന വസ്ത്രങ്ങൾ തന്ന ഞങ്ങൾക്കായി ദ്വാരക്കുന്ന സർവരെയും ഞങ്ങളോട് ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്ത സർവരെയും നീ ഉൾപ്പെടുത്തണമല്ല. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എത്രയോ അഹ്ലുകാർ മരണപ്പെട്ടു പോയി, അവർ ഖബർ അല്ലാഹു സ്വർഗത്തിന്റെ ഉദ്യാനമാക്കണമല്ല. എല്ലാ ദോഷങ്ങളും അവർക്കും ഞങ്ങൾക്കും നീ വിട്ടുപുറത്ത് മാഫാക്കണമല്ല. ഞങ്ങൾ മരണപ്പെട്ടാലും ഞങ്ങൾക്കായി ഖൈറിനായി പ്രാർത്ഥിക്കുന്ന സ്വാലിഹീങ്ങളായിരിക്കുന്ന മക്കളെയും ഒരു വലിയൊരു സമൂഹത്തെ തന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണമല്ല. ഞങ്ങൾ ഈമാൻ സലാമത്താക്കും റബ്ബേ. ഞങ്ങളും അവർകളും കിടന്നതും കിടന്നു കൊണ്ടിരിക്കുന്നതും കിടക്കാനിരിക്കുന്നതുമായിരിക്കുന്ന ഖബർ റഹ്മത്തിന്റെ മലായിക്കന്മാരെ കൊണ്ട് പൊതിയുന്ന ഖബറാളികൾ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം അല്ലാ. നരകത്തിന്റെ അദാബോ ശിക്ഷകളോ നീ ഞങ്ങൾക്ക് തരല്ല അല്ലാ. اللهم ربنا اغفر لنا وارحمنا ولوالدينا وللمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات انزل البركات يا قاضي الحاجات. അല്ലാഹുവേ, സ്വന്തമായിരിക്കുന്ന വീടില്ലാത്തവർ ഈ മജ്ലിസിലുണ്ട് റബ്ബേ. സലാമത്തുള്ള സമാധാനത്തോടു കൂടി സ്വന്തമായിരിക്കുന്ന വീടുകളിൽ താമസിക്കുവാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. വീട്ടിന്റെ പ്രശ്നത്തിലാൽ കൊല്ലം മറ്റുള്ള വീടുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന എത്രയോ കുടുംബങ്ങൾ ഈ മജ്ലിസിലുണ്ട് റബ്ബേ. സലാമത്തുള്ള സ്വന്തം വീട്ടിൽ താമസിക്കുവാനുള്ള തൗഫീഖ് നീ നൽകണം അല്ലാഹ്. കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്തവരുണ്ട് റബ്ബേ. സലാമത്തുള്ള സ്വാലിഹീങ്ങളായിരിക്കുന്ന മക്കളെ നൽകണം അല്ലാഹ്. തന്ന മക്കളെയും തരുന്ന മക്കളെയും മാതൃകാപരമായിരിക്കുന്ന മക്കളായി ഞങ്ങൾക്ക് ആക്കി തരണം അല്ലാഹ്. അല്ലാഹുവിന്റെ ഇൽമിലും ഈമാനിലും അവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ ബർക്കത്ത് ചെയ്യണം അല്ലാഹ്. അല്ലാഹു ഞങ്ങളുടെ ദുനിയാവിന്റെ കാര്യത്തിലും വലിയ സന്തോഷവും റാഹത്തും സമാധാനവും ഉസ്സത്തും നീ നൽകണം അല്ലാഹ്. നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ ഞങ്ങളുടെ ദുനിയാവും ആഖിറവും വിജയിപ്പിക്കണം അല്ലാഹ്. അവിടുത്തെ അഹ്ലിന്റെ കൊണ്ടും അവിടുത്തെ അസ്ഹാബികളെ കൊണ്ടും രണ്ട് ലോകത്തും വലിയ വിജയവും സമാധാനവും സന്തോഷവും നീ നൽകണം അല്ലാഹ്. അല്ലാഹു സ്വർഗ്ഗത്തിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ താമസിക്കുവാനും അല്ലാഹ് നിന്റെ ലിഖാഇനെ കാണാൻ തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖൈർ ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തീരത്ത് അലിസ്മാ Alisma second. Allahu Akbar. Alisma Allahu Akbar. Surur ಅಲ್ತಾಫ್ ಶಾಂತಿ ಬಾಕರ್ ಅವರು ಕೊಟ್ಟು ಸಹಕರಿಸಬೇಕಾಗಿ ವಿನಂತಿಸ್ತಾ ಇದ್ದೇವೆ. ಸುರು ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹ್ ವಲ್ಲಾಹು ಅಕ್ಬರ್. ಅಲ್ತಾಫ್ ಸುಂದರ್ ಬಾಕರ್ ಅವರು ಕೊಟ್ಟು ಸಹಕರಿಸಬೇಕಾಗಿ ವಿನಂತಿಸ್ತಾ ಇದ್ದೇವೆ. ಅಹದ್ ಅಬೀಬಾ Habiba. Second Habiba. Third Abdullah. Amjadi Ustad ಅವರು ಕೊಟ್ಟು ಸಹಕರಿಸಬೇಕಾಗಿ ವಿನಂತಿಸ್ತಾ ಇದ್ದೇವೆ. ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಅಬ್ದುಲ್ಲಾ MCQ drawing Pratama Abdurrahman Shahir second LCQ Marha
മർഹ. അല്ലാഹു അക്ബർ. സെക്കൻഡ് മറിയം. സെക്കൻഡ് മറിയം. ഇനി നമ്മുടെ ബഹുമാനം ഇതിന്റെ ഈ സ്ഥാപനത്തിന്റെ എല്ലാം ബത്തൂൽ. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. സനാൻ. സെക്കൻഡ് സനാൻ. സെക്കൻഡ് അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സ്വലാത്ത് പേരൻസുകളുടെ ಅವರಿಗೆ ಸಿಯಾಬ್ ಸಕಾಫಿ ಉಸ್ತಾದ್ ಅವರು ಕೊಟ್ಟು ಸಂಕೇತಿಸ್ತಾ ಇದ್ದಾರೆ. ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಅಬ್ದುರ್ ರಹಮಾನ್. ಅಬ್ದುರ್ ರಹಮಾನ್. ಅಬ್ದುರ್ ರಹಮಾನ್. ಇರ್ಷಾದ್. ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಅಲ್ಲಾಹು ಅಕ್ಬರ್. ഇർഷാദ്. ഹക്കീം. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. ഹക്കീം. റിളുവാൻ. റിളുവാൻ. ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಇದಕ್ಕಾಗಿ ಅವಿತ ಶ್ರಮ ಪಡುತ್ತಿರುವಂತ ಮೊಹಮ್ಮದ್ ಅಕ್ಕರಕೆರೆ. ಮೊಹಮ್ಮದ್ ಅಕ್ಕರಕೆರೆ. ಮೊಹಮ್ಮದ್ ಅಕ್ಕರಕೆರೆ. പുണ്യ റബീഹ് വിശ്വാസി മസ്ജിദുകളിൽ പ്രവാചക പ്രണയ പ്രകീർത്തനം പ്രകമ്പനമാകുമ്പോൾ ഈ സ്ഥാപനയിലെ പേരൻസുകൾക്ക് നൽകിയ സ്വലാത്ത്, കൂടുതൽ സ്വലാത്ത് ചൊല്ലിയ പേരൻസുകളുള്ള സമ്മാനമാണ്. അത് കൊടുത്തു ശേഖരിക്കാൻ എന്നവരുടെ പേരൻസ് ചൊല്ലിയ സ്വലാത്താണ് 1,43,000. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ആ സ്വലാത്ത് സ്വീകരിക്കുമാറാകട്ടെ. രണ്ടാം സ്ഥാനമെടുത്ത ബത്തൂൽ 80,000 സ്വലാത്ത് സ്വീകരിക്കുന്നു പേരൻസുകൾ. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതുപോലെ എൻസിക്യു ഫസ്റ്റ് ഷെയിം പാരൻസ് 2,15,000 സ്വലാത്ത് ചൊല്ലിയ ഷഹീം പാരൻസ്. ഷഹീം. ഷഹീം. പുണ്യ റബീഹിൽ 2,15,000 സ്വലാത്ത് ചൊല്ലിയ ഷെയിം പാരൻസുകൾക്കുള്ള സമ്മാനമാണ് വേദിയിൽ നിന്ന് സ്വീകരിക്കുന്നത്. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അതുപോലെ ബാസിത്ത് പേരൻസുകൾ ചൊല്ലിയ 1,133 സ്വലാത്ത്. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. ഇപ്പോൾ കൊടുത്തത് വിദ്യാർത്ഥികളുടെ പേരൻസുകളുള്ള സമ്മാനമാണ് സ്വലാത്ത് ചൊല്ലിയതിന്റെ വക. അല്ലാഹു അക്ബർ. അല്ലാഹു അബ്ദുൽ സൽമാൻ ഫാരിസ്. അബ്ദുൽ സൽമാൻ ഫാരിസ്. ഹസൻ നിയാസ്. ഹബീബ. ഹിയാം. ഇഹാം. മറിയം. ഹുദ. ഫിഹ. സഹദ് അല്ലേ? സഹദ്. അഹദ്. അബ്ദുള്ള.
ഇമാസ്, ഫവാസ്, ബാസിത്, മർഹ, റിദ ഫാത്തിമ, ഷഹീം, അഹദ്, അബ്ദുള്ള, ഇമാദ്, ഫവാസ്, ബാസിത്, മർഹ, റിദ ഫാത്തിമ, ഷഹീം, സയ്യദ് മാസിൻ, സയ്യദ് സിംലൈൻ, അർഷ്, സയ്യദ് ഹർഷ്, എംസിക്യു, MZQ. Alisma. Salima. Sana. Hafil. Surur. സിറാജ്, അതുപോലെ ഇസ്മാലാക്ക വേദിയിലേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്ന, അല്ലാഹു അക്ബർ. നബീഹ, सिराजुद्दीन और कोटो साइकिल से बेका के नस्ताद नूह, अब्दुर्रहमान, अल्लाहु अकबर. ആവട്ടെ എല്ലാ ഓരോരുത്തർക്കും ഇവിടുത്തെ ടീച്ചേഴ്സ്, അതേപോലെ ഇതിന്റെ സ്ഥാപനത്തിന്റെ സ്ഥാപകർ, ഇതിന് പ്രോത്സാഹനം നൽകുന്ന ആളുകൾ, ഡ്രൈവർമാർ അടക്കം ഇതിന്റെ എല്ലാ ഓരോ ഘട്ടങ്ങളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ഓരോരുത്തർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദദ്, എല്ലാ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളുടെ മദദ്, തങ്ങന്മാരുടെ മദദ് അല്ലാഹു ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനും അതുപോലെ അവരുടെ പേരൻസുമാർക്കും എല്ലാം നമുക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മരണം വരെ ഇട്ടുതരുമാറാവട്ടെ. മരണത്തിന് ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സുഖലോക സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഈ മഹത്തായ സംരംഭങ്ങൾ കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ മഹത്തായ പരിപാടിയെ നിർവഹണം ചെയ്ത ബഹുമാനപ്പെട്ട സലാം മദനി, അയാളെ സൗണ്ട് കേൾക്കാത്തങ്ങ അറിയിക്കാലോ അല്ലേ? അയാള് ഫേമസ് ആയ ഒരു അനൗൺസർ കൂടി ആണ്. കർണാടകത്ത് പിന്നെ പ്രസിദ്ധമായ പ്രഖ്യാതിയുള്ള ഒരു അനൗൺസറാണ് ബഹുമാനപ്പെട്ട സലാം മദനി ഉസ്താദ്. അയാളെ സൗണ്ട് കേൾക്കാത്തങ്ങ അറിയിക്കാലോ. ഇന്ത്യത്തിലല്ല, പുറത്ത് വയ്ക്കുവാറ്. കാരണം ഉറൂസിന്റെ വേദിക്ക് നിങ്ങൾക്ക് പിടിയുണ്ടല്ലോ. ഉള്ളാത്ത ഉറൂസ് നിങ്ങൾക്ക് ദക്ഷിണ ഭാരതത്തെ അജ്മീർ, നിങ്ങൾക്ക് എല്ലാവർക്കും പിടിയുണ്ട്.
അപ്പൊ ആ വേദിക്കരെ നിയന്ത്രണാക്കിയത് അയാളായിട്ടിക്കറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളെ ബറക്കത്ത് കൊണ്ട് അതിനെ കബൂൽ ചെയ്യുമാറാവട്ടെ. അയാളെ ബഹുമാനപ്പെട്ട സയ്യിദ് ഹുബൈബ് തങ്ങളെ ആഹ്വാനത്തിനേറെ കൂടെ വന്നിട്ട് ഈ കാര്യക്രമത്തെ ചന്താക്കിത്ത് അൽഹംദുലില്ലാഹ് ഹുബൈബ് തങ്ങളുടെ ബറക്കത്താകപ്പെട്ട കയ്യില് ബഹുമാനപ്പെട്ടവർക്ക് ചെറിയൊരു സമ്മാനം നൽകരുത്. അത് ചെറിയതല്ല, തങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ വലിയ മഹത്വമുള്ളതായിട്ടിക്കൂ. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഞങ്ങളെ എല്ലാ പ്രവർത്തനത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. രണ്ടാൾക്കും നന്ദി, അഭിനന്ദനങ്ങൾ. ಎಜುಕೇಶನ್ ಪಾಲಕರ ಬಗಲೈತುಲ್ಲೆ ಧನ್ಯವಾದ ಸಮರ್ಪಣಾಕ್ಯವುಲ್ಲ ಸಲಾತ್ ಚೊಂದು ಈ ಪ್ರೋಗ್ರಾಮ್ ತಿರುಗಿ ಫದಲಿ ಸಲ್ಲಲ್ಲಾಹು ಅಲಾ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಸಲ್ಲಲ್ಲಾಹು ಅಲಾ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅಲ್ಲಾಹುಮ್ಮ ಸಲ್ಲಿ ಅಲಾ ಮುಹಮ್ಮದ್ ಯಾ ರಬ್ಬಿ ಸಲ್ಲಿ ಅಲೈಹಿ ವಸಲ್ಲಂ.